Article 14. Here I will say whether it's the CAA is violating Article 14 or not. See, Article 14, that is talk about equality before law and equal protection of law. See, that is the two concept. One is called equality before law. Equality before law and equal protection of law. See, from where we just borrowed these two ideas, equality before law. Equality before law, that is from UK. That is rule of law. Rule of law. All are equal in front of the law. Nobody is above the law. The king is below the law. All are equal in front of the law. So, all are equal in front of the law. That is called equality before law. That is a UK concept. But the issue is that because our society not equal. Because if you look on the ancient time or a medieval and the pre-independent time also, there are a lot of inequalities in our society. The women faced a lot of issues, untouchabilities, the children faced issues, there are a lot of violations, sadhi type of discrimination are there. So, because of that issue, we cannot have a equality in our society. So, we cannot treat all are in front of the law. So, that is why the constitution makers, they choose the idea from the US that is called equal protection of the law. It means equals are treated equally. Equal ആയിട്ടുള്ള എല്ലാവരെയും ഈക്വൽ ആയിട്ട് ട്രീറ്റ് ചെയ്യും. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇരിക്കുന്ന നിങ്ങളെല്ലാവരും ഈക്വലാണ്. നിങ്ങളെല്ലാവരെയും ഞാൻ ഒരുപോലെ ട്രീറ്റ് ചെയ്യും. അതേസമയത്ത് എൻ്റെ ഫ്രണ്ടിൽ ഒരു വയ്യാത്ത ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇച്ചിരി ഹാൻഡിക്യാപ്ഡ് ആയിരുന്നു, ഇച്ചിരി വയ്യായ്മ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലങ്ങളുള്ള സൊസൈറ്റിയിൽ പെടുന്ന ഒരാൾ ഇരിക്കുന്നതാണ്. ഞാൻ അദ്ദേഹത്തിന് കൂടുതൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കും. അതായത് ഞാൻ എന്ന് പറഞ്ഞ കൺസെപ്റ്റിനെ സ്റ്റേറ്റ് ആയിട്ട് തിരിഞ്ഞാൽ നിങ്ങളെല്ലാവരും എൻ്റെ മുന്നിൽ ഒന്നാണ്, അതുകൊണ്ട് സ്റ്റേറ്റ് നിങ്ങളെ ഒരുപോലെ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. അതേസമയത്ത് ഡിസ്ക്രിമിനേഷൻ ഫേസ് ചെയ്ത വയ്യാത്ത ഏതെങ്കിലും ഒരാൾ ഇവിടെ ഉണ്ടെങ്കിൽ ആ ആൾക്ക് സ്റ്റേറ്റ് കൂടുതൽ പ്രൊട്ടക്ഷൻ കൊടുക്കുക. ദാറ്റ് ഈസ് കോൾഡ് ഇക്വാലിറ്റി ബിഫോർ ലോ, ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോ. ഹിയർ ദ ഡൗട്ട് വിൽ പീപ്പിൾസ് ആർ സെയിങ് ദാറ്റ് ദ സി എ എ വയലേറ്റിംഗ് ആർട്ടിക്കിൾ 14. ദാറ്റ് ഈസ് റോങ്. ദ സി എ എ ഈസ് നോട്ട് വയലേറ്റിംഗ് ആർട്ടിക്കിൾ 14. ബിക്കോസ് ഇഫ് യു ലുക്ക് ഓൺ സി എ എ യു ക്യാൻ സീ ദ സിറ്റിസൺഷിപ്പ് അമെൻഡ് ആക്ട് 2070 ഈസ് ഗിവിംഗ് സിറ്റിസൺഷിപ്പ് ഫോർ ദ ത്രീ കൺട്രീസ് ഹു ജസ്റ്റ് നെയ്ബറിംഗ് ഓഫ് ഇന്ത്യ, ദാറ്റ് ഈസ് കോൾഡ് ദ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ and Afghanistan in their minorities, not the majority. ee moonu rajyangalude majority muslims aanu. So equal protection of law avada nokkumbol equals are treated equally. ee moonu rajyangalude muslims prosecution face cheyidittilla, they are safe there, but the minorities are faced lot of issues. So the state will give the more protection to those people. So the CAA is not violating article 14. Do you get my point? But there is a doctrine that you all will study when it's come to the editorial, and you just go to read Hindus every day. Hindu de nalla samayam edukkum annalum, what I am suggesting, you just go to read Hindu every day. You can see this type of words called the colorable digestion and pitta and substance. You can see this pitta and substance. See, because the court will look the procedure established by the law first, whether the CA have a procedure. The second, the intention of the lawmakers. Intentionally, CA il buddhimuttundu. Karena already when I talk about preamble, I said we have a secularism. The state is treating all religion equally. But here some wrongs happen because one religion is excluded from that. So that cannot be accepted. That is a major problem here. So when it's come to the CA, when it's article 14, equality before law, when it's come to the CA, it is not violated. Did you get my point? Equal protection of law and, sorry, equality before law and equal protection of law. Equality before law means all are equal in front of the king is not above the law, king is below the law. Equal protection of law means equals are treated equally, unequals in allengil vayyatha oral kooduthal support kittum. That is article 14. Is it clear? Then article 15. That you cannot discriminate based on 5 criteria. What do you have to understand that? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ചില ആർട്ടിക്കിൾസിൽ ഡിസ്ക്രിമിനേഷൻ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ആർട്ടിക്കിൾ 15 നിങ്ങൾ പഠിക്കുന്നത് 5 ക്രൈറ്റീരിയ വെച്ച് നിങ്ങൾ ഡിസ്ക്രിമിനേഷൻ ചെയ്യാം. നോട്ട് ദ ഓൾ ക്രൈറ്റീരിയാസ്, ഓൺലി 5 ക്രൈറ്റീരിയ. ആർട്ടിക്കിൾ 16 അത് 7 ക്രൈറ്റീരിയ ആവും. ദർ ഇസ് വൺ മോർ ആർട്ടിക്കിൾ, ആർട്ടിക്കിൾ കോൾ 29. ദർ ഈസ് 4 ക്രൈറ്റീരിയ. പ്ലീസ് റിമെമ്പർ ദീസ് തിങ് ആർട്ടിക്കിൾ 15 യു കനോട്ട് ഡിസ്ക്രിമിനേറ്റ് ബേസ്ഡ് ഓൺ 5 ക്രൈറ്റീരിയ. ആർട്ടിക്കിൾ 16 വെൻ ഇറ്റ്സ് കം ദാറ്റ് ഈസ് 7 ക്രൈറ്റീരിയ. Article 29, it become 4 criteria. I will explain this. Article 15, you cannot discriminate based on caste, religion, race, sex,
place of birth. These are the 5 criteria it's talk about, that you cannot discriminate based on caste, religion, race, sex, place of birth. So, but here what you have to understand, that Article 15 clause 1 it's talk about a negative, that is a negative discrimination. There is a Article 15 clause 2, there is a clause 2, it is called as a positive discrimination, because Article 50 clause 2 says that the state can support women and children. Women and children. You just compare clause 2 with the clause 1. What you are seeing a difference? What is the difference between clause 1 and clause 2? Arkengil paraya clause 1 ilum clause 2 ilum ningal kaanunnu endu kondu idu negative ennum idu positive ennum parayunu. Can you just tell me that? No, it is talk about caste, religion, race, sex, place of birth, only this is a 5. That was a negative. But here you said that you cannot be discriminated based on the sex. But 62 says that women, within the violation on women, that is a positive discrimination, because our society, the women face lot of discrimination. Sadi, untouchability, there are lot of discrimination they face. So, state want to support these people. That is why article clause 2 says that state can support women and children. That is why UPC exam, you can't get a fee. State support. That is because state want to give empowerment for the women. So, there was a reservation right now waiting in the parliament. They given a reservation in the Panchayat Raj system and all. So, the state is trying to empower the women, which they faced a social discrimination. And article 50 clause 3, that is 50 clause 3. The state can support any educationally backward class. The state can support any socially, educationally backward. That also talking in the 60 also, but here 86th constitution amendment added one more clause, that is called article 15 clause 4. There was one thing, that you cannot discriminate based on the education also. Educationally, idu ee oru anju karyangal vechu idu cheyan padilla nu cheriya oru karyam kuda adiyittundu 15 il 86 il adiyadana education varumbarum ee oru karyangal vechu discrimination cheyan padilla ennulla oru point kuda adiyadu adayathu management adayathu like we have a like trust avarokke idu undallo ipo endu paraya sabayade keelokke nikkuna schoolukalu aa schoolukalokke ee oru appointment varumbar you cannot discriminate based on the these 5 criteria. Is it clear? Article 15. Then article 16. Article 16 endana based on employment. Article 16. Article 16. You cannot discriminate when it's come to the employment based on 7 criteria. The 5 we already said: caste, religion, race, sex, place of birth, and what is that plus 2? Plus 2, they added to plus 2. What is that plus 2? One is residence and descent. These are the plus 2. The 5 we studied in article 15, plus 2, that is residence and the descent. These are the 2 points. But here what you have done, that also, this also known as a negative. This also negative. But article 16. Clause 2, there is a clause 2 that is a positive. What article 60 clause 2 says, that if the parliament lost a law, the parliament can give like KS exam. Malayalikalkku mathrame ezhuthan padullu ennulla oru idu parliament cheyyan, that they can make an a residence as a option. Like ippum chela exam undu ippa Delhi police like adu pole chela union territory le exam ezhuthanengil avurthe citizenship aganam ennundu. So 16 clause 2 is giving power to the parliament, make a residence as a criteria. For KS exam Tamil Nadu karanu eludha, but if the not the avade ningal orkandathu, it is not a state legislature is passing the bill, it is the if the parliament passed a law, they can make a residence as a qualification. Ipo marathi arinjirikkanam ennu Maharashtra examukal kondu, adu pole enna Jammu Kashmir le exam, adu pole enna Himachal Pradesh, Karnataka le korchu idu parayunnundu. So the same meaning, that is the meaning, so that they can make an a residence as a qualification. And the important point will come 16 clause 3, that is an important clause, that state can support any
any socially, educationally backward class. They said that Article 60 Clause 3, they said that any socially backward class. But the issue is, who is this any? The Constitution is not telling who will come under the any. So what happened that in 68, when Morai Desai government, when they came, 78, that government want to found who is that any, India larana any. So they appointed a commission called, what is that commission name appointed by Morai Desai government? It's called the Mandal Commission. They appointed a commission called the Mandal Commission. Mandal Commission. So this Mandal Commission studied about who will come under the definition of any. So finally, the Mandal Commission found that 52% of Indians are come under that any. 52% kolum Indiakarum definition of any lana in the kandati. And the Mandal Commission proposed 27% reservation. So the Mandal Commission studied and they found 52% of Indians are come under the definition of any, and they suggested 27% of reservation. What's the reservation right now in India? India lippa thrasha mana reservation? 60 against 40 right now. 60% reservation, 40% merit on. In the court, in contributory to the government, so they just had a 27% reservation. But after that, Morai Desai government, the Indira Gandhi was not favored with the Mandal Commission. He is not willing to accept, and she just taken a distance from the Mandal Commission. So finally, in 1988, there is a new government came, that is called VP Singh government. The VP Singh government, who just started to implement Mandal Commission, maybe ningal kandittundava annaanu maybe pala magazine deyum cover picture ee adutha kalathu Mandal Commission de I think it's 25th anniversary agosh samayichittu I think that there is a magazine, I forgot that magazine name, it's a famous magazine aanu week the week ne pole enna famous aayittulla oru magazine avaru adinte front page aa oru picture aanu karena Mandal Commission implement cheyappol UP ൽ ഒരാൾ ദേഹത്ത് നിറച്ച് പെട്രോൾ ഒഴിച്ച് തീയെത്തിയതിൻ്റെ ഒരു പിക്ചറാണ്. ഇറ്റ് വാസ് എ വൺ ഓഫ് ദ ഫേമസ് അത് തീയെത്തി ആത്മഹത്യ ചെയ്തൊരു പിക്ചറുണ്ട്. അതിനെയാണ് 25th ആനിവേഴ്സറി ആയപ്പോൾ ആ ഒരു അതിൻ്റെ ഫ്രണ്ട് പേജ് കവർ പിക്ചർ കൊടുത്താണ് അത് അവർ ചെയ്തത്. സോ ദ ബി സിംഗ് ഗവൺമെൻറ് ഹു ജസ്റ്റ് ഇംപ്ലിമെൻറ്റഡ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് ആൻഡ് വെൻ ഇസ് റീച്ച് 1991 പി വി നരസിംഹറാവു ഹി ഓൾസോ ഡൺ എ ന്യൂ റിസർവേഷൻ. ഹി ഓൾസോ ഗിവൺ 10% reservation for forward caste. മുന്നോക്കം നിൽക്കുന്നതിൽ, അതായത് ഈ അടുത്ത കാലത്ത് നരേന്ദ്രമോദി ചെയ്ത EWS തന്നെ ദ പി വി നരസിംഹറാവു ഓൾസോ ഡിൻ ദ സെയിം. ഹി ജസ്റ്റ് ഗീവൺ 10% റിസർവേഷൻ ഫോർ ദ എക്കണോമിക്കലി ബാക്ക്വേർഡ് കാസസ്, അതായത് മുന്നോക്കം നിൽക്കുന്ന സമുദായങ്ങളിൽ പിന്നോക്കം നിൽക്കുന്നവർക്ക് പി വി നരസിംഹറാവു ഒരു 10% റിസർവേഷൻ കൊടുത്തു. സോ ഫൈനലി ദ ബിഗിനിങ് ഓഫ് 78, ദാറ്റ് ഈസ് ഫ്രം ദ മണ്ഡൽ കമ്മീഷൻ ടിൽ പി വി നരസിംഹറാവു, ദിസ് ഓൾ സ്റ്റോറി which was challenged a famous case called, what is that case? The famous case called Indira Sahani case. So in 1991 this case came to the Supreme Court, and the Supreme Court, that case is known as Indira Sahani case. So finally the Supreme Court said a judgment. So in Indira Sahani case, the Supreme Court given a judgment. The court said that okay, we are accepting 27%, it is a good idea, you can give maximum 50% because of Article 14, equality before law and equal protection of law. 27% kollam, maximum 50% vare kodutha njanku oru kulappilla. Okay, fine. First point. Okay, I forgot one more thing. PV Narasimha Rao introduced one more idea, that is the idea called creamy layer. He introduced the idea called the creamy layer also. So first Indira Sahani case, they said that okay, 27 is good, maximum you can give 50%. Second, they said the creamy layer, that is good idea. Why you can implement that for SCST also? OBC ki maatram nirthanda adu SCST kuda koduk ennulla oru proposal Supreme Court vannu, but that was rejected completely by the parliament. Parliament is not accepted creamy layer only for other backward classes, not for SCSTs. And the third, they said that 10% reservation is unconstitutional because the Constitution is prohibiting caste based. Article 14, caste 15, caste based discrimination padilla, caste based nammada rajyathu reservation kodukkan padilla nu Constitution parayunnu. Class based kodukkan, caste based kodukkan padilla. So the court said that is unconstitutional. They just cancelled
10% reservation. And the last point they said that reservation only in the time of entry, not in promotion. The court said that kerna samayathu mathram reservation ullu, promotion kaaryathil reservation illa ennu Indira Sahani case-il kodathi vidhi vannu. So these are the four verdict. 27% is good, maximum 50% creamy layer good idea, but it can implemented in SCST also. 10% reservation is unconstitutional because article 50 is prohibiting the caste based discrimination. You cannot give a caste based reservation. And then they said that reservation only in the time of entry, there is no reservation in the time of promotion. But government want to give reservation when it comes to the SCSTs also. And they just introduced a constitution amendment called 77th constitution amendment. They were planning to give a reservation in the for the SCST when it comes to the promotion. But it was challenged, that constitution amendment was challenged in 2005. There was a case called, what is that case? ഈ അടുത്ത കാലത്ത് ഇപ്പോൾ നിങ്ങൾ പത്രത്തിൽ വായിക്കുന്നു, കാരണം സെവൻ അംഗ ബെഞ്ചിലേക്ക് മാറ്റിയ ആ സമയത്ത് അത് പത്രത്തിൽ വന്നായിരുന്നു. ദർസ് എ കേസ് കോൾ നാഗാർജുന കേസ്, ദർസ് എ കേസ് കോൾ 2005 നാഗാർജുന കേസ്. ദ കോർട്ട് സെഡ് ദാറ്റ് യു കനോട്ട് ഗീവ് റിസർവേഷൻ വെൻ ഇറ്റ്സ് കം ടു ദ പ്രൊമോഷൻ, എസ് സി എസ് ടിക്ക് നൽകാൻ പറ്റത്തില്ല. ബട്ട് ഇൻ ദാറ്റ് ടൈം ദ സെൻട്രൽ ഗവൺമെൻറ് പ്രൂവ്ഡ് ഇൻ ഫ്രണ്ട് ഓഫ് ദ കോർട്ട് ദാറ്റ് വെൻ ദ ടൈം ഓഫ് റിസർവേഷൻ ആർ ഗിവൺ, വെൻ ദ ടൈം ഓഫ് എൻട്രി till now also there are people who was lagging. Adayathu reservation entry samayathum koduthittum ivide kore communities undu avaru iduvare rakshapettittilla, adagondana njangalkku ingane oru step kooda edukkanda vannathu. It is called a reasonable classification, that is other name of that called the doctrine of reasonable classification. Adu constitution anuvadikkunnu. Unreasonable classification pattunnilla, you can give reservation for reasonable classification, kaariyulla kaaryathinu nalgam. So kodathide munnil avaru telichu, because there are some tribes, there are some scheduled castes when the time of reservation are given also, but they are not empowering, so there is a need that they should be given more. So the court accepted, that's why recently aa oru karyam theermanikkanana right now, that is changed to 7 bench case. Right now it was moving, the Supreme Court is taking this. So did you get the article 16, the Indira Sahani case? Okay, then article 70, untouchability. See here, what you have to understand, that when it comes to the untouchability, the constitution is totally silent. What is called the untouchable? The constitution is not given a definition what is called the untouchability, because there was a funny incident happened, because there are people who went to the Supreme Court of India. They said that the article 70 only talk about untouchability. The court article 70 is banning untouchability, but the constitution is not telling what all are called the untouchability. So that time the Supreme Court of India, in that case the court said that ഈ ഐഡിയ എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, യു വാണ്ട് ദ ഡെഫിനിഷൻ ഫ്രം അവർ മൗത്ത്, ആൻഡ് ദേ സെഡ് ദാറ്റ് വി ദ ഇന്ത്യൻസ് ഹാവ് എ ബിഗ് ബാക്ക്ഗ്രൗണ്ട്. അതായത് എന്തെങ്കിലും കാര്യത്തിൽ ഒരു ഡെഫിനിഷൻ കിട്ടിയാൽ ആ ഡെഫിനിഷൻ വെച്ച് നമ്മൾ ഡിസ്ക്രിമിനേഷൻ ചെയ്യാൻ തുടങ്ങും. ദ സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ സെഡ് ആയി, അതങ്ങ് പള്ളിയിൽ പറഞ്ഞാൽ മതി, വി ആർ നോട്ട് റെഡി ടു ഗീവ് എ ഡെഫിനിഷൻ, ബട്ട് യു ഹാവ് ടു അണ്ടർസ്റ്റാൻഡ് വാട്ട് ഈസ് കോൾഡ് അൺടച്ചബിലിറ്റി ബൈ അവർ ലിറ്ററേച്ചർ ആൻഡ് ബൈ അവർ ഹിസ്റ്ററി. നിങ്ങൾ മനസ്സിലാക്കിയെടുത്തോണം, ഇഫ് യു ആർ preventing somebody to taking a water from the well, if you are not willing to eat with some other guy, they just even, and they said that we are not ready and they will not. And the same way here, what you have to understand, that article 70 is not punishing you if you are practicing untouchability. If you are practicing untouchability, it was punished by Civil Protection Act 1976. That act is protect, means punishing you if you are practicing some or other forms of untouchability. ഇവിടെ നിങ്ങൾ അറിയേണ്ടത് ആർട്ടിക്കിൾ 70 ഇറ്റ്സ് ടോട്ടലി അഗെയിൻസ്റ്റ് അൺടച്ചബിലിറ്റി, ബട്ട് ദ ആർട്ടിക്കിൾ 70 ഈസ് നോട്ട് ടോക്കിംഗ് വാട്ട് ഈസ് കോൾഡ് ദ അൺടച്ചബിലിറ്റി ആൻഡ് ഇറ്റ് ഈസ് നോട്ട് പണിഷിംഗ് യു. ഇറ്റ് ഈസ് പണിഷ്ഡ് ബൈ ദ പാർലമെൻറ്റ്. ദേ ജസ്റ്റ് പാസ്ഡ് എ ലോ ഇൻ 1976 കോൾഡ് ദ സിവിൽ പ്രൊട്ടക്ഷൻ ആക്ട്. ബൈ ദാറ്റ് ആക്ട്, ഇഫ് യു ആർ പ്രാക്ടീസിംഗ്, റീസെൻ്റ്ലി ദർ വാസ് എ ഇൻസിഡൻറ്റ് വിച്ച് ഹാപ്പൻ ഇൻ കോഴിക്കോട്. ദർ ഈസ് എ വൺ ഗായ് ഹു ജസ്റ്റ് വാണ്ട് ടു എൻറ്റർ ഇൻ എ ഹോട്ടൽ. മുണ്ടുടുത്താണ് അദ്ദേഹം അവിടെ ചെന്ന് ആഹാരം കഴിക്കാൻ ചെന്നു. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലായിരുന്നു. അദ്ദേഹത്തിനെ അവിടുന്ന് പുറത്താക്കി, മുണ്ടെടുത്തു എന്നുള്ള കാര്യം പറഞ്ഞ് അദ്ദേഹത്തിനെ കോഴിക്കോട് ഒരു ഹോട്ടലിൽ നിന്ന് പുറത്താക്കി. സോ പുറത്തിറങ്ങി വന്ന അദ്ദേഹം, അവർ മുണ്ടെടുത്ത മീൻസ് നമ്മുടെ രാജ്യത്ത് എന്തിനും എല്ലാത്തിനും ഒരു ക്ലബ്ബുണ്ടല്ലോ,
സോ മുണ്ടെടുത്തവരുടെ ക്ലബ്ബ് ഉടനെ വിളിച്ച് ചേർക്കെ അവർ ആ ഹോട്ടലിലേക്ക് വലിയൊരു ഘോഷയാത്ര നടത്തുകയും ചെയ്തു. അതിന് മുന്നേ ഇതുപോലെ ഒരു ഇൻസിഡൻറ്റ് കാണിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ഒരു പബ്ബിൽ ദർസ് എ ഗായ് ഹൂ വാണ്ട് ടു ജോയിൻ ദാറ്റ് പബ് ബൈ ഡാൻസ് ലിക്കർ ആൻഡ് എവറിത്തിങ് ബട്ട് അദ്ദേഹം മുണ്ട് കൊടുത്താണ്, തമിഴ് ഇതിൽ ഡോട്ടി കൊടുത്തുകൊണ്ട് അവിടെ ചെന്നു. അദ്ദേഹത്തിനെ അവിടെ കേട്ടില്ല, അദ്ദേഹത്തിനെ പുറത്താക്കി. ഹി വെൻ ടു ദ കോർട്ട് ആൻഡ് ഹി സെറ്റ് ദിസ് കേസ് സുപ്രീം കോടതി പറഞ്ഞു ആ പബ് അടച്ചോളാൻ പറഞ്ഞു. ബിക്കോസ് ദേ ജസ്റ്റ് പ്രാക്ടീസ് അൺടച്ചബിലിറ്റി. സോ ദിസ് ഓൾ ആർ ജസ്റ്റ് ഗിവിംഗ് വാട്ട് കോൾഡ് അൺടച്ചബിൾ ബിക്കോസ് കോർട്ട് വിൽ നോട്ട് സേ വാട്ട് ഈസ് കോൾഡ് അൺടച്ചബിളി. കോടതിക്ക് തോന്നുന്നു ഇതൊരു അൺടച്ചബിലിറ്റി ആണെന്ന് തോന്നിയാൽ ദ കോർട്ട് ക്യാൻ ടേക്ക് ദ ആക്ഷൻ അഗെയിൻസ്റ്റ് ദാറ്റ്. സോ ദ ആർട്ടിക്കൽ 70 ഈസ് കംപ്ലീറ്റ്ലി പ്രൊഹിബിറ്റിംഗ് അൺടച്ചബിലിറ്റി ബട്ട് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഈസ് ടോട്ടലി സൈലൻറ്റ് വാട്ട് ഈസ് കോൾഡ് അൺടച്ചബിലിറ്റി ആൻഡ് ഇറ്റ് ഈസ് നോട്ട് പ്രിസ്ക്രൈബിംഗ് എനി പണിഷ്മെന്റ്. ഇറ്റ് ഈസ് ബൈ ദ പാർലമെന്റ് ബൈ സിവിൽ പ്രൊട്ടക്ഷൻ ആക്ട്. ഇറ്റ് ഈസ് പണിഷിംഗ് ഇഫ് യു ആർ പ്രാക്ടീസിംഗ് എനി ഫോം ഓഫ് അൺടച്ചബിലിറ്റി. ദെൻ ആർട്ടിക്കൽ 18 വാട്ട് ഈസ് ദാറ്റ്? റൈറ്റ് അഗെയിൻസ്റ്റ് ടൈറ്റിൽ. ബട്ട് മൈ ഡൗട്ട് ഈസ് ദാറ്റ് ഓക്കെ ഐ വിൽ ആസ്ക് യു ദ ക്വസ്റ്റ്യൻ, ഡിഡ് യു അഗ്രി ദാറ്റ് റൈറ്റ് അഗെയിൻസ്റ്റ് ടൈറ്റിൽ ആർട്ടിക്കിൾ 18? അങ്ങനെയാണെങ്കിൽ ഈ അടുത്ത കാലത്ത് ദ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി ഹു ഗോട്ട് സിവിൽ പ്രൊട്ടക്ഷൻ അവാർഡ് ഫ്രം സൗദി അറേബ്യ, ഹി ഗോട്ട് അവാർഡ് ഫ്രം ബഹ്റിൻ, ഹി ഗോട്ട് അവാർഡ് ഫ്രം റഷ്യ. ഇറ്റ്സ് കോൾ ഇറ്റ്സ് നോൺ ആസ് എ സെൻഡ് ആൻഡ്രൂ അവാർഡ്. സി അത് മേ ബി പലിശയ്ക്ക് തന്നെ വരാൻ കാരണം, കാരണം ഹി ഹാവ് എ ലോട്ട് ഓഫ് നമ്പർ ഓഫ് അവാർഡ്. അത് എഴുതി തീർക്കാൻ ഈ ബുക്ക് തന്നെ വേണ്ടി വരും. കാരണം ഹി ഗോട്ട് എ സിവിൽ അവാർഡ് ഫ്രം സൗദി അറേബ്യ, ഹി ഗോട്ട് അവാർഡ് ഫ്രം ബഹ്റിൻ, ഹി ഗോട്ട് അവാർഡ് കോൾഡ് സെൻഡ് ആൻഡ്രൂ അവാർഡ് ഫ്രം റഷ്യ, ഹി ഗോട്ട് അവാർഡ് ഫ്രം പലസ്തീൻ കോൾഡ് സ്റ്റേറ്റ് ഓഫ് കോളർ അവാർഡ്. ഷട്ടിൻ്റെ കോളർ സ്റ്റേറ്റ് ഓഫ് കോളർ അവാർഡ് ഫ്രം പലസ്തീൻ. ആൻഡ് ഹി ഗോട്ട് അവാർഡ് ഫ്രം സൗത്ത് കൊറിയ ബിക്കോസ് ഓഫ് ഹി ഇൻട്രൊഡ്യൂസ് എ എക്കണോമിക്സ് കോൾഡ് മോഡി എക്കണോമിക്സ്. ദ നരേന്ദ്രമോദി ഇനിഷ്യേറ്റഡ് എ എക്കണോമിക്സ് കോൾഡ് മോഡി എക്കണോമിക്സ്. വാർ ദ എക്കണോമിക്സ് ഈസ് സെയിങ് ദാറ്റ് ഹി വാണ്ട് ടു റെഡ്യൂസ് ദ ഗ്യാപ് ബിറ്റ്വീൻ റിച്ച് ആൻഡ് പുവർ. പക്ഷേ ഞാൻ ഇവിടെ ഒന്നും കാണുന്നില്ല. സോ ഹി വാണ്ട് ടു റെഡ്യൂസ് ദ ആൻഡ് ദ സോഷ്യൽ ഗ്യാപ്. സോ ഹി ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് എ എക്കണോമിക്സ് കോൾഡ് മോഡി എക്കണോമിക്സ്. ബിക്കോസ് ഓഫ് മോഡി എക്കണോമിക്സ് സൗത്ത് കൊറിയ അവാർഡഡ് ഹിം സിയോൾ പീസ് പ്രൈസ് അവാർഡ്. സോ ദാറ്റ് ഈസ് അവാർഡ്. ദെൻ ഹി ഗോട്ട് അവാർഡ് കോൾഡ് യു എൻ ചാമ്പ്യൻ ഓഫ് എർത്ത്. ദാറ്റ് ഈസ് ഓൾസോ ഹി ഗോട്ട് അവാർഡ് യു എൻ ഓഫ് ചാമ്പ്യൻ എർത്ത്. ദെൻ ഹി ഗോട്ട് എ അവാർഡ് കോൾഡ് ഗ്ലോബൽ ഗോൾ കീപ്പർ അവാർഡ്. റീസെൻ്റ്ലി ഹി ഗോട്ട് വെൻ ഹി വാസ് ഇൻ യുണൈറ്റഡ് നേഷൻ ലാസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ വെൻ ഹി വാസ് ഇൻ യുണൈറ്റഡ് നേഷൻ ഗ്ലോബൽ ഗോൾ കീപ്പർ. ഫുട്ബോൾ കളിച്ചതിനൊന്നുമല്ല, ഇറ്റ് ഈസ് ബിക്കോസ് ഓഫ് ഹിസ് സ്വച്ഛ ഭാരതം ഹി വാസ് ഗോട്ട് അവാർഡഡ് കോൾ ഗ്ലോബൽ ഗോൾ കീപ്പർ അവാർഡ്. ദാറ്റ് ഈസ് ബൈ ബിൽ ഗേറ്റ്സ് ആൻഡ് ബിൽ ഗേറ്റ്സ് ദിസ് ഓർഗനൈസേഷൻ ഗിവൺ ഹിം ദിസ് അവാർഡ്. ആൻഡ് ദെൻ ഹി ജസ്റ്റ് ആഡ് എം വാട്ട് കോൾഡ് ദെർ ആർ ലോട്ട് ഓഫ് അവാർഡ്സ്. ഇത് തന്നെ ഞാൻ തന്നെ പഠിച്ച ആ ഹി ഇൻട്രൊഡ്യൂസ് എ അതർ എക്കണോമിക്സ് കോൾഡ് ബാംബു എക്കണോമിക്സ് വെൻ ദ യുണൈറ്റഡ് നേഷൻ ദ കൺവെൻഷൻ ഓഫ് ഡെസർട്ടിഫിക്കേഷൻ വാസ് ഹെൽഡ് ഇൻ ഇന്ത്യ ഫസ്റ്റ് ടൈം ഇൻ സെപ്റ്റംബർ 2 to സെപ്റ്റംബർ 14. വെൻ ഇറ്റ് വാസ് ഗോയിങ് ഓൺ ദ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി ഇൻട്രൊഡ്യൂസ് എ എക്കണോമിക്സ് കോൾഡ് ബാംബു എക്കണോമിക്സ്. ബാംബു എക്കണോമിക്സ് മീൻസ് ഹി വാണ്ട് ടു ഫൈറ്റ് അഗെയിൻസ്റ്റ് ഡെസർട്ടിഫിക്കേഷൻ. ഫോർ ദാറ്റ് ഹി ഗിവൺ ദീസ് ബാംബു വർക്ക് മീൻസ് ബാംബു കൾട്ടിവേഷൻ ജോലി ട്രൈബ്സിന് കൊടുത്തു. അതായത് ട്രൈബ്സ് ബാംബു കൾട്ടിവേഷൻ ചെയ്യും, അതുവരെ ഡെസർട്ടിഫിക്കേഷനെ പ്രിവെൻറ്റ് ചെയ്യുക, അവർക്കൊരു ജോലിയുമായി. സോ ഹി ഹസ് ഇൻട്രൊഡ്യൂസ് എ എക്കണോമിക്സ് കോൾഡ് ബാംബു എക്കണോമിക്സ് ദാറ്റ് ഈസ് ഇനീഷ്യേറ്റഡ് ബൈ നരേന്ദ്രമോദി. സോ ദർ ആർ ലോട്ട് ഓഫ് അവാർഡ്. ഓൾസോ ഇസ്രായേൽ ഓൾസോ അവാർഡ് ഹിം ഐ തിങ്ക് സംതിങ് ലൈക്ക് എ ചാമ്പ്യനോ അങ്ങനെ എന്തോ ഒരു അവാർഡ്. ദർ ആർ അവാർഡ്. ദെൻ അഫ്ഗാനിസ്ഥാൻ ഓൾസോ അവാർഡഡ് അമർ സംതിങ് ലൈക്ക് അമർ ഈസ് സ്റ്റാർട്ടിംഗ് ലെറ്റർ സംതിങ് ദ ഓൾസോ അവാർഡഡ്. ഇനി അങ്ങനെ ഇനിയും വാങ്ങിക്കും, ഇനി പൈസ കൊടുത്താണെങ്കിലും വാങ്ങി. സോ ദർ ആർ ലോട്ട് ഓഫ് അവാർഡ്സ് വിച്ച് ഗിവൺ ടു ദ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി. സോ ഇറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ് നോട്ട് ഓൺലി ഫോർ യു പി എസ് സി, ഇറ്റ് ഈസ് ഫോർ ദ കെ എസ് ഓൾസോ വെരി ഇമ്പോർട്ടൻറ്റ് ദാറ്റ് ബിക്കോസ് ദ റിയൽ ഇൻറ്റൻഷൻ ബിഗെയിൻ ദാറ്റ് ദ വേൾഡ് ഈസ് അക്സെപ്റ്റിംഗ് ആസ് എ ഇന്ത്യ. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അക്സെപ്റ്റൻസ് ആണ് ഇപ്പോൾ ഇവിടെ എല്ലായിടത്തും കാണുന്നത്. അല്ലാതെ പ്രൈം മിനിസ്റ്റർ മോഡി എന്ന് പറയുന്ന വ്യക്തിക്കല്ല അത് കിട്ടണേ. ഇറ്റ് ഈസ് ഗെറ്റ് ടു ദ റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ, വി ക്യാൻ സേ ദ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്. കാരണം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇപ്പം പലയിടത്തും സ്ട്രോങ് ആണ്. ബിക്കോസ് എവരിബഡി ഈസ് ലുക്കിംഗ് ടു ഇന്ത്യ റൈറ്റ് നൗ ബിക്കോസ് ദർ ആർ എ ബിഗ് മാർക്കറ്റ് ദാറ്റ് ഈസ് കോൾഡ് ദ 5G റൈറ്റ് നൗ. ചൈന ആൻഡ് യു എസ് ഈസ് ഫൈറ്റിംഗ് അഗെയിൻസ്റ്റ്. സോ ആൻഡ് ദ യു എസ് ഈസ് വെൻ ടു WTO. ദർ ഇസ് എ കേസ് കോൾഡ് സ്പെഷ്യൽ ഡിഫറൻഷ്യൽ ട്രീറ്റ്മെൻറ്റ് വിച്ച് ഈസ് ഗിവൺ ടു ഇന്ത്യ. ദേ വാണ്ട് വീറ്റ് മാർക്കറ്റ് ഓൺ ഇന്ത്യ. ദേ ഹാഡ് എ കേസ് അഗെയിൻസ്റ്റ് ഇന്ത്യ. സോ റൈറ്റ് നൗ ദ ഇന്ത്യ ഈസ് കമ്മിങ് അപ്പ് ആസ് എ മേ ബി ബിക്കോസ് വി ഗോട്ട് എ മെമ്പർഷിപ്പ് ഇൻ 2 ഓർഗനൈസേഷൻ റീസെൻ്റ്ലി. വൺ ഈസ് കോൾഡ് MDCR മിസൈൽ ടെക്നോളജി കൺട്രോൾ റിജീം ആൻഡ് അതർ ഗ്രൂപ്പ് ഈസ് കോൾഡ് ഓസ്ട്രേലിയൻ ഗ്രൂപ്പ്. വി ഗോട്ട് മെമ്പർഷിപ്പ്. സി ഹിയർ ഓൾസോ വാട്ട്
when it's come to the exam, why this group are important, how it will ask that, they will give you some country's name like India, China, Russia, that all, and they will ask which of the countries are coming part of MTCR. The difference of MTCR is that China is not part of MTCR. That is only a 35 countries group, missile technology control regime. Recently we got membership. China is not a member. And there is another group in MTCR, we can say NSG, nuclear supplier group. In that, China is member, we are not a member. So there is a high chance that they will ask you in this type of question. So ini aa chodyathilekku va. Idu ningal parayunu title paadillengil Narendra Modi engana title accept cheythu. The Afghanistan given him title, Bahrain is given him title, civilian title aanu nalgiyekkana. ഞാൻ ടൂവും ത്രീയിലൊക്കെ പോയാൽ വാങ്ങിക്കാനേ പാടില്ല എന്ന് പറയുന്നുണ്ട്. ചിന്തിക്ക്, ഈ ആർട്ടിക്കിൾ 80 ഈസ് പ്രൊഹിബിറ്റിംഗ് ടൈറ്റിൽ, ദെൻ ഹൗ ഹീ ക്യാൻ. അത് ഞാൻ മറന്നുപോയതുകൊണ്ടാണ് ഈ ചോദ്യം ഞാൻ ഇവിടെ ചോദിക്കാൻ കാരണം. ഞാൻ 14 പറഞ്ഞപ്പോൾ അവിടെ മറന്നുപോയി. ദാറ്റ്സ് വൈ ഐ ആസ്ക് ദിസ് ക്വസ്റ്റ്യൻ, ബിക്കോസ് ആർട്ടിക്കിൾ 14 ഗിവിങ് യു ഇക്വാലിറ്റി ബിഫോർ ലോ ആൻഡ് ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോ, ബട്ട് ദെർ ഈസ് സം എക്സെപ്ഷൻസ്. ദർ ആർ സം പീപ്പിൾസ് ആർ എക്സെപ്റ്റഡ് ഫ്രം ഇക്വാലിറ്റി. യു കനോട്ട് ട്രീറ്റ് പ്രൈം മിനിസ്റ്റർ മോഡി ആസ് എ സെയിം ഓഫ് കെവിൻ. എനിക്ക് പ്രൈം മിനിസ്റ്റർ മോഡിനെ കെവിനായിട്ട് കാണാൻ പറ്റില്ല. ഇന്ത്യൻ പ്രസിഡന്റിനെ സെയിം ആയിട്ട് കണ്ടിട്ട് ഇന്ത്യൻ പ്രസിഡന്റ് സി എ ഒപ്പിട്ട് ഞാൻ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കുന്നത് എന്ന് തിരുവനന്തപുരത്ത് ഒരു പോലീസ് സ്റ്റേഷൻ പോയി എനിക്ക് കേസ് കൊടുക്കാൻ പറ്റത്തില്ല. സോ ഹീ ഈസ് നോട്ട് കൺസിഡർ ആസ് എ ഇക്വൽ, ഈക്വൽ വൺ എമൗണ്ട് ദ ഈക്വൽ. വി കനോട്ട് കൺസിഡർ ഹിം, ഹീസ് എ ഡിഫറെൻറ്റ്. ഹി ഹാവ് സം ഇമ്മ്യൂണിറ്റി. ദ പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ, ദ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആൻഡ് ഡിപ്ലോമാറ്റ്സ് ഹൂ ഈസ് വർക്കിംഗ് ഇൻ ഇന്ത്യ, അതായത് ഇപ്പം പാകിസ്ഥാൻ ഡിപ്ലോമാറ്റ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും കുറ്റം ചെയ്താൽ വി കനോട്ട് അറസ്റ്റ് ഹിം. വി കനോട്ട് സെൻഡ് ഹിം ബാക്ക് ടു ദ ഒറിജിനൽ കൺട്രി ഹീ കെയിം. Recently there was issue also happened when the time of India also, there was a one woman who worked as a diplomat in US. Pulikadi cheyathu Devayani, yes, Devayani Koparke, that is her name. Pulikadi cheyathu India il ninnu oru jolikarine US il kondu poi, pulikari oru servant aayittu. Pulikadi cheyathu nammal indiyakarude swabhavam pulikadi cheyathu ennu mathramullu. US avade joli cheyumba avadutha dollar aanalle paisa kodukunde, pakshe pulikari adu cheyidilla. US ഡോളറിനെ ഇന്ത്യൻ മണിയായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ഇന്ത്യൻ മണി പുള്ളിക്കാരിക്ക് സാലറി ആയിട്ട് കൊടുത്തു. അതായത് US ഡോളർ കൊടുക്കാതെ ഇന്ത്യൻ മണി സാലറി ആയിട്ട് കൊടുത്തു. അത് ആർക്കും വേണ്ട, അത് ഇവിടെ നിന്ന് ജോലി ചെയ്താൽ കിട്ടും. സോ ഷീ ജസ്റ്റ് ഹാഡ് എ കംപ്ലൈൻറ്റ് അഗേൻസ്റ്റ് ദേവാനി കോബ്രയ്ക്ക്. സോ വാട്ട് ദ US ഡിഡ് ദാറ്റ് ദേ അറസ്റ്റഡ് ഹിം ഇൻ എ എയർപോർട്ട്. പുള്ളിക്കാരിയുടെ ആ ഡ്രസ്സ് മുഴുവൻ അവിടുത്തെ എയർപോർട്ടിൽ വെച്ച് അടിച്ചു മാറ്റുകയും ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്തു. ദാറ്റ് വാസ് എ ഡിപ്ലോമാറ്റിക് വയലേഷൻ വിച്ച് ഹാപ്പൺ ബിറ്റ്വീൻ ഇന്ത്യ ആൻഡ് US. കാരണം ഡിപ്ലോമാറ്റേൺസിന് അവിടെ ഒരു ഇമ്മ്യൂണിറ്റി ഉണ്ട്. അവർ തെറ്റ് ചെയ്താലും അവരെ അറസ്റ്റ് ചെയ്യാനോ അവരെ തപ്പാനോ അല്ലെങ്കിൽ ഉള്ള ഒരു അധികാരവും ഇല്ല. ബിക്കോസ് ഓഫ് UN കൺവെൻഷൻ, ദർ ഇസ് എ 2 കൺവെൻഷൻ കോൾ വിയറ്റ്നാം കൺവെൻഷൻ ആൻഡ് ജനീവ കൺവെൻഷൻ. ദാറ്റ് യു ആർ വെൻ ദ ഇഷ്യൂ ഓഫ് ബാലാകോട്ട് വാസ് വെൻ ദ വീരപ്പൻ വാസ് കോട്ട് ബൈ ദ പാകിസ്ഥാൻ, ഹി വാസ് ഗിവൺ ബാക്ക് ടു ഇന്ത്യ വിത്തിൻ 4 days. ആസ് ഫർ ദ ജനീവ കൺവെൻഷൻ ആൻഡ് ദ വിയറ്റ്നാം കൺവെൻഷൻ, ഹി ഷുഡ് ബി ക്യാരിഡ് ഡേയ്സ്. അവിടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഇതാണ് കാണിച്ചത്. ദർ ഇസ് എ സോ ഇങ്ങനത്തെ കുറച്ച് ഇമ്മ്യൂണിറ്റീസ് ആർട്ടിക്കിൾ 14 അവർക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആർട്ടിക്കിൾ 80 ടൈറ്റിൽ പ്രൊഹിബിറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഹീ ക്യാൻ അക്സെപ്റ്റ് ദ ടൈറ്റിൽ ഫ്രം അതർ കൺട്രീസ്. ഡിഡ് യു ഗെറ്റ് മൈ പോയിന്റ്? ആർട്ടിക്കിൾ 18 റൈറ്റ് അഗേൻസ്റ്റ് ടൈറ്റിൽ, ആർട്ടിക്കിൾ 18 ക്ലോസ് 2, ആർട്ടിക്കിൾ അഗേൻസ്റ്റ് ക്ലോസ് 2, എ സിറ്റിസൺ കനോട്ട് അക്സെപ്റ്റ് എനി ടൈറ്റിൽ ഫ്രം ഔട്ട്സൈഡ്. എ സിറ്റിസൺ ഓഫ് ഇന്ത്യ, എ സിറ്റിസൺ ഓഫ് ഇന്ത്യ കനോട്ട് accept title. പുറത്തുള്ള രാജ്യത്തിൻ്റെ ഒരു ടൈറ്റിലും ഇന്ത്യൻ സിറ്റിസന് അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല. ദാറ്റ് ഈസ് 18 ക്ലോസ് 2. 18 ക്ലോസ് 3, എ നോൺ സിറ്റിസൺ ഹൂ ഈസ് അക്സെപ്റ്റിംഗ് ഓഫീസ് ഓഫ് പ്രോഫിറ്റ് അണ്ടർ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ. അതായത് ഒരു നോൺ സിറ്റിസൺ ഇന്ത്യയിലെ ഓഫീസ് ഓഫ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ സാലറി കിട്ടുന്ന അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സാലറി കിട്ടും. ദാറ്റ് ഈസ് കോൾഡ് ഓഫീസ് ഓഫ് പ്രോഫിറ്റ്. ദ നോൺ സിറ്റിസൺ ഹൂ ഈസ് ഗെറ്റിംഗ് ഓഫീസ് ഓഫ് പ്രോഫിറ്റ് പ്ലസ് വർക്കിംഗ് അണ്ടർ ദ ട്രസ്റ്റ്, അതായത് ഇന്ത്യയിൽ ഓഫീസ് ഓഫ് പ്രോഫിറ്റിലോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ട്രസ്റ്റിലോ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഹീ കനോട്ട് അക്സെപ്റ്റ് ഫ്രം എനി ടൈറ്റിൽ ഫ്രം ഔട്ട്സൈഡ്, ബട്ട് ഹീ നീഡ് ദ കൺസെൻറ്റ് ഓഫ് ദ പ്രസിഡൻറ്റ് ഓഫ് ഇന്ത്യ. അതായത് ടൈറ്റിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ പ്രസിഡൻറ്റിൻ്റെ കൺസെൻറ്റ് വാങ്ങി ഹി ക്യാൻ അക്സെപ്റ്റ് ദ ടൈറ്റിൽ. ഡിഡ് യു ഗെറ്റ് മൈ പോയിന്റ്? എ നോൺ സിറ്റിസൺ ഹൂ ഈസ് വർക്കിംഗ് ആസ് എ ഓർ എൻജോയിങ് ഓഫീസ് ഓഫ് പ്രോഫിറ്റ് ഓർ എ ട്രസ്റ്റ്, ഹി കനോട്ട് അക്സെപ്റ്റ് എനി ടൈറ്റിൽ ബട്ട് അക്സെപ്റ്റ് ടേക്കിംഗ് ദ കൺസെൻറ്റ് ഓഫ് ദ പ്രസിഡൻറ്റ് ഓഫ് ഇന്ത്യ. ദാറ്റ് ഈസ് എ ക്ലോസ് 3.
Then clause 4, a citizen, non-citizen, a citizen who is getting office of profit plus trust, he cannot accept any award, because recently Sonia Gandhi, who just given an award from Italy, so she want to accept that title. But there is article 84 say that a citizen who is, because Sonia Gandhi is enjoying office of profit and or trust, he cannot accept any award except again consent of president. Consent of president on angle citizen anangil idiyam pashcha Sonia Gandhi da karyam vannappol Sonia Gandhi varna enikka Italy nulla samanam vaangikkavo ennu president Ramnath Govind varna venda mole nammada rajyam valadu avanda ad vittukala citizen aa title venda vittekku ennu varnu. So Sonia Gandhi not got that award from Italy. This is called article 18, right against title. Did you get my points? That article 18, but here one more doubt. Ningal thanne vaikunnunde Colonel Bharat Mohanlal, is it violation of article 18? Or Padma Sri Jayaram, XMLA, XIS, XMB, yadathalathellam kaanunnundallo, is it a violation? Padma Sri, Padma Bhushan, Bharat Ratna, vera aalu ജയറാമനെ പത്ത് പ്രാവശ്യം പറഞ്ഞില്ല പത്മശ്രീന്ന്. സി വാട്ട് ഹാപ്പൻ ദാറ്റ് ദിസ് അവാർഡ് വാസ് സ്റ്റാർട്ടഡ് ഇൻ 1952 വെൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ബട്ട് വെൻ ദ ടൈം ഓഫ് മൊറായി ദേശായി ഗവൺമെൻറ് ദേ ജസ്റ്റ് സ്റ്റോപ്പ് ദിസ് ബിക്കോസ് ദേ സെഡ് ദാറ്റ് ഇറ്റ് ഈസ് എ വയലേഷൻ ഓഫ് ആർട്ടിക്കൽ 8 റൈറ്റ് അഗൈൻസ്റ്റ് ടൈറ്റിൽ. ബട്ട് അഗൈൻ ഇറ്റ് വാസ് റീസ്റ്റാർട്ടഡ് ബൈ ഇന്ദിരാഗാന്ധി. ബട്ട് ദാറ്റ് ടൈം ഇറ്റ് വാസ് ചാലഞ്ചഡ് ഇൻ ദ സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ വെദർ ഇറ്റ് ഈസ് വയലേറ്റിംഗ് ആർട്ടിക്കൽ 80 ഓർ നോട്ട്. ദ സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ സെഡ് ദാറ്റ് ദാറ്റ് ഈസ് നോട്ട് വയലേറ്റിംഗ് ആർട്ടിക്കൽ 80. It is a award given by the state because of the work you done for the society, but you can't use this as a suffix or a prefix. The Supreme Court said that. Nammada rajyathinte ethu valiya kolpa endanu vacha adondana ee artha kalathu justice Narimanum parayunnathu ende ee vidhikku maximum circulation kodukanam enna adeyam parayunnathinte karyam poi keerikolanaanu. The only issue of our Indian country is that nobody knows what is called the Supreme Court judgments. So in that judgment, when the Supreme Court given, they said that you cannot use these terms as well as your suffix as well as your prefix. Veerinu munnilo poragilo Padma Sri no Padma Bhushan no Padma Bhushan no onnu aadiyan padilla idu ningada award aanu ningal society ki cheyda oru nanmayku orthu state ningalku thanna oru award pashcha adu upayogikkan padilla idu just oru consideration aayittu maatram edukkan padallu pashcha endha problem ennu vachal 23 varshayi namukku saandhyam kittittum idu vare ingane oru title upayichal nammada rajyathu shishikkan oru neemavilla. ഇപ്പോൾ നിങ്ങൾ സുപ്രീം കോടതിയിൽ പോയാൽ മതി, ഇനി വരുന്ന സിവിൽ സർവീസ് ആസ്പിരൻസ് ആണെങ്കിലും ഇങ്ങനെ പഠിക്കും. ഇപ്പോൾ ഞാനാണ് സുപ്രീം കോടതിയിൽ പോയെങ്കിൽ കെവിൻ വേഴ്സസ് ഇൻ എ യൂണിയൻ ഓഫ് ഇന്ത്യ സ്റ്റേറ്റ് ദ സുപ്രീം കോടതി ഗീവൺ എ ജഡ്ജ്മെൻറ്റ് ബിക്കോസ് ടിൽ നൗ ദർ ഇസ് എ നോ ലോ ഈസ് ഗിവിംഗ് പണിഷ്മെൻറ്റ് ഫോർ യു ഇഫ് യു ലൂസ് യൂസ് ആ സഫിക്സ് ഓർ എ പ്രിഫിക്സ് ബിക്കോസ് അങ്ങനെ ഒരു നിയമം നമ്മുടെ രാജ്യത്ത് ഇല്ല, അതുകൊണ്ടാണ്. പക്ഷേ സുപ്രീം കോടതി ഓൾറെഡി ബാൻ ചെയ്തിട്ടുണ്ട് യു കാൻ്റ് യൂസ്. പക്ഷേ ഇതിനൊരു നല്ല രീതിയിൽ സർക്കുലേഷൻ കൊടുക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യക്കാർക്ക് പത്രം വായന വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ടുമാണ് ഈ ഒരു നോളജ് ജനങ്ങളിൽ. അതുകൊണ്ടാണ് ജസ്റ്റിസ് നരിമാൻ അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റ് എഗെയിൻസ്റ്റ് വന്നപ്പോഴും ഇതെന്തായാലും ഞാനിത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ബിക്കോസ് ദാറ്റ്സ് വൈ ജസ്റ്റിസ് നരിമാൻ സെഡ് ദ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഈസ് മൈ ബൈബിൾ. അദ്ദേഹം പറഞ്ഞൊരു പോയിൻ്റ് ഉണ്ട്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഈസ് മൈ ബൈബിൾ. സോ ദർ ഇസ് എ നീഡ് ദാറ്റ് ദ സെൻട്രൽ ഗവൺമെൻറ് ഹൗ ടു ഗീവ് എ ബിഗ് സർക്കുലേഷൻ അബൌട്ട് ഹീസ് ജഡ്ജ്മെൻറ്റ്. കാരണം ഇറ്റ് ഈസ് നോട്ട് എ സ്റ്റേറ്റ്, വിമൻ എൻട്രി സ്റ്റേ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഇത് നല്ല രീതിയിൽ സർക്കുലേഷൻ ചെയ്തോ, കയറുന്നവർ കയറിക്കോട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ് അദ്ദേഹം അങ്ങനെ ഒരു പോയിന്റ് ആഡ് ചെയ്തത്. സോ ദാറ്റ് ഇസ് കോൾഡ് ദ ആർട്ടിക്കൽ 18. ഇസ് ഇറ്റ് ക്ലിയർ? സോ ദിസ് ഈസ് കോൾഡ്, അതായത് ആർട്ടിക്കൽ 14 to 18 വരെ ദാറ്റ് ഇസ് കോൾഡ് ഇക്വാലിറ്റി ബിഫോർ ലോ. ദാറ്റ് ഈസ് ടോക്കിംഗ് അബൌട്ട് ഇക്വാലിറ്റി ബിഫോർ ലോ. ഞാൻ 19 പറഞ്ഞിട്ട് നിർത്താം. ആർട്ടിക്കൽ 19 ദാറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ടാണ് ആർട്ടിക്കൽ 19 ഫ്രീഡം, റൈറ്റ് ടു ഫ്രീഡം. ഏത് ആർട്ടിക്കളോട്ട് ഏത് ആർട്ടിക്കൾ വരാം? റൈറ്റ് ടു ഫ്രീഡം, ആർട്ടിക്കൽ 19, റൈറ്റ് ടു ഫ്രീഡം. റൈറ്റ് ടു ഫ്രീഡം ആർട്ടിക്കൽ 92 ഇറ്റ്സ് ടോക്ക് അബൌട്ട് റൈറ്റ് ടു ഫ്രീഡം. ഐ ഫോർഗോട്ട് ടു വൺ തിങ് ഓൾസോ വെൻ ഐ ടോക്ക് അബൌട്ട് ഫീച്ചേഴ്സ് ഓഫ് ഫണ്ടമെൻറ്റൽ റൈറ്റ്സ്. കേട്ടില്ല? മിലിറ്ററി ടൈറ്റിൽ ഉപയോഗിക്കാം. ദർ ഇസ് എ സം ടൈറ്റിൽ യു ക്യാൻ യൂസ്. വൺ ഈസ് കോൾഡ് മിലിറ്ററി ടൈറ്റിൽ, സെക്കൻഡ് ഈസ് കോൾഡ് യുവർ ഡോക്ടറേറ്റ്സ് യുവർ സബ്ജക്ട്. ഈ രണ്ട് ടൈറ്റിൽ ഈസ് അലോഡ് ബൈ ദ ആർട്ടിക്കൽ 18. റെസ്റ്റ് ഓഫ് ദ വേൾഡ്, അതായത് അക്കാഡമിക്സ് ആയിട്ടുള്ള ടൈറ്റുകളും മിലിറ്ററി ടൈറ്റുകളും ഉപയോഗിക്കാം. പക്ഷേ പത്മശ്രീ പത്മ ദർ ആർ കേസസ് ബട്ട് ദ കോർട്ട് സെഡ് ദാറ്റ് അക്കാഡമി പ്ലസ് മിലിറ്ററി ടൈറ്റിൽ യു ക്യാൻ, ബട്ട് പത്മശ്രീ പത്മഭൂഷൺ യു കനോട്ട് യൂസ് ആസ് എ സഫിക്സ് ആൻഡ് ദ പ്രിഫിക്സ്. പറഞ്ഞോ? ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. മിലിറ്ററി ഉപയോഗിക്കാം,
Military title you can use as a suffix as well as prefix. So Article 19, okay, I forgot the thing is that already I told you the fundamental rights are negatively weighed because it is all are against the state. But there are two fundamental rights is against the private individual also. രണ്ട് ഫണ്ടമെൻ റൈറ്റ്സ് നഷ്ട നിങ്ങൾ പ്രൈവറ്റ് ഇൻഡ്യൂ അതായത് ഞാനിപ്പോൾ നിങ്ങളെ ഇപ്പോൾ വയലേറ്റ് ചെയ്യാം. യാ വൺ ഈസ് അൺടച്ചബിളിറ്റി, ആർട്ടിക്കൽ 70 ഈസ് എഗെയിൻസ്റ്റ് പ്രൈവറ്റ് ആസ് വെൽ ആസ് ദ പബ്ലിക്. ഒരെണ്ണോടെ പബ്ലിക്കിന് അല്ല പ്രൈവറ്റിനെതിരെ 22 ആണോ? 21 പ്രൈവറ്റിനെതിരെ പറ്റില്ല, അത് കംപ്ലീറ്റ് സ്റ്റേറ്റിനെതിരെയാണ്. ഒന്ന് അൺടച്ചബിലിറ്റി ആണ്. ഞാനിപ്പോൾ ഇവിടെ പറയുകയാണ് ജീൻസ് ഇടാത്ത എല്ലാവരും ഇറങ്ങി പോകുന്നു പറഞ്ഞാൽ ദാറ്റ് ഈസ് ഐ ആം പ്രാക്ടീസിങ് അൺടച്ചബിലിറ്റി. Other than that, I can do against you. A private individual can do against you. 23, right against exploitation. നിങ്ങളെല്ലാവരും ഒരു പാറമടയിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് പണിയതെന്ന് പറഞ്ഞ് ഞാൻ പൂട്ടിയിട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാം ഇവിടെ ഞാൻ പൂട്ടിയിട്ട് ഇവിടെ ഇട്ട് നിങ്ങൾ തൂക്കും തുടപ്പൊക്കെ ആയിട്ട് ഇരുന്നോളാം പറഞ്ഞാൽ ദാറ്റ് ഈസ് എക്സ്പ്ലോയിറ്റേഷൻ. അതുപോലെ തന്നെ ഫ്ലഡ് വന്നിടത്ത് എൻ്റെ വീട്ടിൽ നിങ്ങളെ പണി ഏൽപ്പിച്ച് ഇവിടെ നിന്ന് പണി ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ ദാറ്റ് ഈസ് എക്സ്പ്ലോയിറ്റേഷൻ. ദിസ് ഈസ് എ ഓൺലി ടു ഫണ്ടമെൻറ്റൽ റൈറ്റ്സ് ഈസ് എഗെയിൻസ്റ്റ് പ്രൈവറ്റ് ഇൻഡിവിജ്വൽ. വൺ ഈസ് അൺടച്ചബിലിറ്റി, അതർ ഈസ് റൈറ്റ് അഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ. റെസ്റ്റ് ഓഫ് ദ ഓൾ ഫണ്ടമെൻറ്റൽ റൈറ്റ്സ് എഗെയിൻസ്റ്റ് സ്റ്റേറ്റ്. ആർട്ടിക്കിൾ 21 കൺഫ്യൂസ്ഡ് ആയി പോകരുത്. ആർട്ടിക്കിൾ 21 എഗെയിൻസ്റ്റ് ഒള്ളി എഗെയിൻസ്റ്റ് സ്റ്റേറ്റ്, നോട്ട് എഗെയിൻസ്റ്റ് പ്രൈവറ്റ് ഇൻഡിവിജ്വൽ. പ്രൈവറ്റ് ഇൻഡിവിജ്വലിന് 21 പറ്റത്തില്ല, ഒള്ളി 70 ആൻഡ് 23. ഓക്കെ, ആർട്ടിക്കിൾ 19 ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ, ഫ്രീഡം. ആർട്ടിക്കിൾ 91A എന്താ? ആർട്ടിക്കിൾ 91A റൈറ്റ് ടു സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ. റൈറ്റ് ടു സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ. സി ഹിയർ വാട്ട് യു ഹാവ് ടു അണ്ടർസ്റ്റാൻഡ് ദാറ്റ് ഇറ്റ്സ് ഓൺലി ടോക്ക് അബൌട്ട് റൈറ്റ് ടു സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ, ബട്ട് ഇറ്റ്സ് ബ്രോഡർ ഒബ്ജക്റ്റീവ് ഈസ് സംതിങ് ഡിഫറെൻറ്റ്. ഇറ്റ് ഈസ് ഗീവിംഗ് യു റൈറ്റ് ടു സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ, പ്ലസ് യു ക്യാൻ എക്സ്പ്രസ് യുവർ പ്ലസ് മൈ, ആൻഡ് ദ തേർഡ് ഈസ് ദാറ്റ് ഇറ്റ് ഈസ് എഗെയിൻസ്റ്റ് and it giving the right to the press also. The freedom of press also coming from Article 19(1)(a) aanu. Press inde adhigaram Article 19(1)(a) aanu. Plus idile ella karyangalum positive aanu. There is one negative right is given by Article 19. What is that negative right? What is that negative right? Ellam positive right aanu. Freedom of speech and expression, you can express your point of view, you can express my point of view, you can write in Facebook, and that is again you can against phone tapping. That is against your right to freedom of speech and expression. That all are positive. But there is one negative right is given by Article 19(1)(a). Negative. That is called right to silence. Because recently it was in the news when P. Chidambaram, when he want to bail, the CBI was raised in the Supreme Court of India said that the P. Chidambaram was not responding their questions. So his advocate Jairam Ramesh, he just told the Supreme Court that Article 19 when he given to the positive, the same way Article 19 giving you a negative also. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് പോലും ആൻസർ ചെയ്യണമെന്ന് നിർബന്ധമില്ല. ദാറ്റ് യു ഹാവ് ദ റൈറ്റ് ടു സൈലൻറ്റ് ഓൾസോ. സോ ദ കോർട്ട് സേ ദാറ്റ് ഓക്കെ ദാറ്റ് വാസ് ഹീസ് റൈറ്റ്, ദാറ്റ് ഇസ് ഹീസ് ഫണ്ടമെൻറ്റൽ റൈറ്റ്സ്, നോബഡി ക്യാൻ ഫോഴ്സ് ഹിം ടു ടോക്ക്, ഹീ ക്യാൻ കീപ് യു എസ് എ സൈലൻറ്റ്. ആൻഡ് ഹിയർ വാട്ട് യു ഹാവ് ടു അണ്ടർസ്റ്റാൻഡ് ദാറ്റ് ഓക്കെ ഐ ഹാവ് എ ഡൗട്ട്. റൈറ്റ് ടു ഇൻഫർമേഷൻ, ഈസ് ഇറ്റ് എ മൈ ഫണ്ടമെൻറ്റൽ റൈറ്റ്സ് ഓർ എ കോൺസ്റ്റിറ്റ്യൂഷൻ റൈറ്റ്? റൈറ്റ് ടു ഇൻഫർമേഷൻ, ഈസ് ഇറ്റ് മൈ ഫണ്ടമെൻറ്റൽ റൈറ്റ്സ് ഓർ എ കോൺസ്റ്റിറ്റ്യൂഷൻ റൈറ്റ്? Is it my fundamental rights or a constitutional right? Constitution parayana etra varundu? Constitutional right aanu because of Right to Information Act 2005. Fundamental rights aanu parayana etra varundu? Right to information is part of your Article 19(1) clause A. The Supreme Court of India said that because I will give you example that may make you sense. The Indian Science Congress when the Prime Minister Narendra Modi said that ഇന്ത്യയിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി നടന്നത് ഇന്ത്യയിലാണ്, ലോകത്തിലേക്ക് ഏറ്റവും ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി നടന്നത് ഇന്ത്യയാണ്, അത് ഗണപതിയാണ് എന്ന് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി തന്നെ ഒരു സ്റ്റേറ്റ്മെൻ്റ് പറഞ്ഞു. ഒരു 3-4 മാസത്തിന് മുന്നേ ഇന്ത്യയുടെ HRD മിനിസ്റ്റർ IIT മദ്രാസിലെ കുട്ടികളുടെ മുന്നിൽ ചെന്നിട്ട് പറഞ്ഞു ആദ്യത്തെ ലോകത്തിലേക്ക് ആദ്യത്തെ വിമാനം ഇന്ത്യ ഉണ്ടാക്കിയാണ്, അത് പുഷ്പക വിമാനമാണ് എന്ന് പറഞ്ഞു. സോ വാട്ട് ദ സുപ്രീം കോർട്ട് സെഡ് ദാറ്റ് ഇഫ് യു ആർ നോട്ട് ഗെറ്റിംഗ് ഗുഡ് റൈറ്റ് ടു ഇൻഫർമേഷൻ യു വിൽ നോട്ട് ടോക്ക്, യുവർ ടോക്ക് വിൽ ബി എ നോൺസെൻസ്. അതായത് നല്ല ഇൻഫർമേഷൻ കിട്ടിയാൽ മാത്രമേ നിങ്ങൾ നല്ല കാര്യം സംസാരിക്കത്തുള്ളൂ. നിങ്ങൾ ഇതുപോലത്തെ കാര്യങ്ങൾ മണ്ടത്തരങ്ങൾ പറഞ്ഞാൽ യു വിൽ ലോസ് ദ ഫെറ്റർണിറ്റി ഇൻ ദ സൊസൈറ്റി, നിങ്ങളെല്ലാവരും പുച്ഛിച്ച് തള്ളും. സോ ദ സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ ഓൺ വൺ ഓഫ് ദ കേസ് സുപ്രീം കോർട്ട് സെഡ് ദാറ്റ് റൈറ്റ് ടു ഇൻഫർമേഷൻ ഈസ് യുവർ ഫണ്ടമെൻറ്റൽ റൈറ്റ്സ് അണ്ടർ ആർട്ടിക്കിൾ 19(1)(a).
because you want to get a good information. If you are not getting good information, you cannot talk in the society. So, your fraternity will be loose. So, they said that right to information is Article 19(1)(a). But here what you have done, because it is a fundamental rights, it not mean that Chief Information Commissioner is a constitution. It is a statutory body, okay. Because of the Chief Information Commission was appointed by Right to Information Act. It is not a constitutional body, it is a statutory body. But right to information is your fundamental rights. So, when Article 19(1)(a), when it is giving you right to freedom of speech and expression and all, the same way Article 19 restricting your freedom. Which all are the way Article 19(1)(a) is restricting your freedom? Public order, morality, friendly relationship with the neighbor countries. Ee adutha adutha issue undayadu friendly relationship when the because there is a spin player from the Afghanistan, what is his name, Rashid Khan, Danish Canadian Rashid Khan. He is a good player. He has I think in IPL adegam Sunrisers Hyderabad ilana. So adeyath nalla spinner ayundu ee adutha kalathu India le ullavar ellarude Facebook il oru campaign thodangi adeyathine Indian citizenship koduthu adeyathine Indian cricket team like edukanam എന്ന് പറഞ്ഞോളൂ. അഫ്ഗാനിസ്ഥാൻ ആകെ കുറച്ചേ ഉള്ളൂ, അത് അതിലൊന്നും അദ്ദേഹമാണ്. ആകെ അവർ വെട്ടിത്തിരിഞ്ഞ് ഇങ്ങനെ പ്രശ്നം താലിബാനുമായിട്ട് അടി ഉണ്ടാക്കുമ്പോഴാണ് അവരുടെ ക്രിക്കറ്റ് ടീമിൽ ആകെ കളിക്കുന്ന ഒരേ ഒരു പ്ലെയർ. സോ വെൻ ദ ക്യാമ്പയിൻ വാസ് ഗോയിങ് ഓൺ ദ ഫേസ്ബുക്ക് ആൻഡ് ഓൾ ദാറ്റ് റീച്ച് ഇൻ അഫ്ഗാനിസ്ഥാൻ ഓൾസോ. സോ അഫ്ഗാനിസ്ഥാൻ ഗവൺമെൻറ് കോൾ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി, ദേ സെഡ് ദാറ്റ് അതങ്ങ് പള്ളിയിൽ പറഞ്ഞാൽ മതി, അകപ്പാടെ ഞങ്ങൾക്ക് കുറച്ചേ ഉള്ളൂ, അത് വിട്ടുതരാനില്ല. ഇറ്റ് മേക്കിംഗ് എ റോങ് റിലേഷൻഷിപ്പ്, അതായത് അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും തമ്മിൽ റിലേഷൻഷിപ്പിനെ വരെ അത് ബാധിക്കാൻ തുടങ്ങി. അതായത് ഇന്ത്യൻ ജനങ്ങൾ അദ്ദേഹത്തിന് സിറ്റിസൺഷിപ്പ് കൊടുത്ത് അദ്ദേഹം ക്രിക്കറ്റ് ടീമിൽ എടുക്കണം എന്നുള്ളത്. സോ ബിക്കോസ് ഓഫ് ദാറ്റ് ഇഫ് യുവർ സ്റ്റേറ്റ്മെൻറ്റ് ഇൻ ഫേസ്ബുക്ക് ആൻഡ് അതുപോലെ തന്നെ രാവിലെ എണീച്ച് നിങ്ങൾ പറയുകയാണ് പാകിസ്ഥാൻ ടെററിസ്റ്റാണെന്ന് പറഞ്ഞ് പാകിസ്ഥാനെ നിങ്ങളിങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ, ഇഫ് ദാറ്റ് മേക്ക് ദ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ഇന്ത്യ ആൻഡ് പാകിസ്ഥാൻ വേസ്റ്റ്, ദ ഗവൺമെൻറ് ക്യാൻ റിസ്ട്രിക്ട് യുവർ എക്സ്പ്രഷൻ. സോ പബ്ലിക് ഓർഡർ, മൊറാലിറ്റി, ഫ്രണ്ട്ലി റിലേഷൻഷിപ്പ് വിത്ത് ദ നെയ്ബറിംഗ് കൺട്രീസ്, ഡിഫമേഷൻ, കണ്ടംപ്റ്റ് ഓഫ് കോർട്ട്. സി ഇഫ് ദ ക്വസ്റ്റ്യൻ കം, ഇഫ് ദ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഈസ് മെൻഷൻ ഇൻ ദ കോൺസ്റ്റിറ്റ്യൂഷൻ, ദ ഓൺലി ആർട്ടിക്കിൾ ദാറ്റ് ഇസ് ദ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഈസ് മെൻഷൻ ആർട്ടിക്കിൾ 19(1)(a). ദ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഈസ് മെൻഷൻ ദർ. ഇഫ് യു ആർ നിങ്ങൾ എന്നിച്ച് ഏതെങ്കിലും ശബരിമല വെഡിക്റ്റിനെതിരെ നിങ്ങൾ വായി തോന്നിയെ വിളിച്ചു പറഞ്ഞാൽ, യുവർ ആർട്ടിക്കിൾ 19(1)(a) ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ ക്യാൻ കട്ട് ഹെയിൽ ബിക്കോസ് യു ആർ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട്. കണ്ടംപ്റ്റ് കോടതിക്കെതിരായിട്ട് ഇത് പറഞ്ഞു. ഈ അടുത്ത കാലത്ത് നിങ്ങൾക്ക് തന്നെ അറിയാം, റോഡ് സൈഡിൽ യാതകൾ പാടില്ല എന്ന് പറഞ്ഞതിന് ഒരു ലീഡർ തന്നെ, കേരളത്തിൽ തന്നെ ഒരു ലീഡർ തന്നെ കോടതിനെ ശുംഭന്മാർ എന്ന് വിളിച്ചപ്പം കോടതി പറഞ്ഞു പണി തരാമെന്ന് പറഞ്ഞ് കോടതി കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് അത് ചെയ്തു. സോ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ദാറ്റ് ക്യാൻ ബി യുവർ റൈറ്റ് ടു സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ ക്യാൻ ബി കട്ടെയിൽ. സോ ദീസ് ആർ ദ വേ ദാറ്റ് യുവർ സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ ഷുഡ് ബി കീപ് ഓൺ ദ ഹാൻഡ് ഓഫ് ദ സ്റ്റേറ്റ്. ദെൻ ആർട്ടിക്കിൾ 19(1)(b). സി ഞാനിപ്പോഴും എൻ്റെ പഠനകാര്യത്തിൽ ചെയ്യുന്നത് എല്ലാ കറണ്ട് അഫയേഴ്സിനും എൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് കണക്ട് ചെയ്യും. ഇപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞു ആരാന്നൊന്നും ഞാൻ പേര് പറയത്തില്ല, പക്ഷേ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാണ് ഇതിൻ്റെ എല്ലാം എൻ്റെ റൈറ്റുകൾ എവിടെയാണ് ഓരോ ചോദ്യത്തിൽ പോലും ഞാൻ ആൻസർ ചെയ്യുന്നത്. പല ഇൻസിഡൻറ്റും കാരണം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ശ്രമിക്കുന്നത്. സോ അതിനെ കണക്ട് ചെയ്താൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ കാണാൻ പഠിക്കാം. ഓക്കെ, ആർട്ടിക്കിൾ 19(1)(b) എന്താണ് ആർട്ടിക്കിൾ 19(1)(b)? ഫ്രീഡം ഓഫ് അസംബിൾ വിത്തൗട്ട് ആംസ്. Freedom of assemble without arms. But here, the same way there is restricting public order, morality, okay, these two, public order and morality. And here what you have to understand, Article 19(b), freedom of assemble without arms, it means that ഒരു ട്രാഫിക്കിൻ്റെ അവിടെ പോയിട്ട് നിങ്ങൾ കൂട്ടം കൂടി നിൽക്കുക എന്നല്ല ഉദ്ദേശം. ഇഫ് യു ആർ ജോയിനിങ്, അതായത് ഒരു ക്രൗഡറായിട്ടുള്ള ഒരു ട്രാഫിക്കിൽ പോയിട്ട് ഫ്രീഡം ഓഫ് അസംബിൾ, എനിക്ക് ഫ്രീഡം ഓഫ് അസംബിൾ ഉണ്ട്, ഞാൻ ആംസ് ഒന്നും ഇല്ല, ഞങ്ങൾ അവിടെ കൂട്ടം കൂടി എന്ന് സംസാരിക്കുകയാണെന്ന് പറഞ്ഞാൽ ഇറ്റ് കനോട്ട്, ബിക്കോസ് ഇറ്റ് ഈസ് അഗെയിൻസ് പബ്ലിക് ഓർഡർ. ആൻഡ് ദ സെയിം വേ ആർട്ടിക്കിൾ 19(b) ഗീവിങ് യു ഫ്രീഡം ഓഫ് അസംബിൾ ഓൺലി ഇൻ ദ പബ്ലിക് ലാൻഡ്, നോട്ട് ഇൻ ദ പ്രൈവറ്റ് ലാൻഡ്. മീൻസ് ഇപ്പം നമ്മൾ തന്നെ കുഞ്ഞിലെ ക്രിക്കറ്റ് കളിക്കാൻ പലരുടെയും തോട്ടത്തിലും അവിടെ എല്ലാം ഗ്രൗണ്ടിലൊക്കെ പോയി ക്രിക്കറ്റ് കളിച്ചു, അവർ തല്ലി ഓടിക്കാൻ വരുമ്പോൾ എനിക്ക് ആർട്ടിക്കിൾ 19(b) ഫ്രീഡം ഓഫ് അസംബിൾ തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് നോട്ട് ആപ്ലിക്കബിൾ. ദ ഫ്രീഡം ഓഫ് അസംബിൾ ഓൺലി ഇൻ ദ പബ്ലിക് ലാൻഡ് മീൻസ് ഗവൺമെൻറ് പ്രോപ്പർട്ടീസ്, പാർക്ക്, സ്കൂളുകൾ, ഗവൺമെൻറ്റിൻ്റെ സ്കൂളുകൾ, അല്ലെങ്കിൽ വലിയ സ്റ്റേഡിയങ്ങൾ അവിടെയൊക്കെ ഉള്ളൂ. യു കനോട്ട്, എൻ്റെ വീട്ടിൽ രാത്രി 10 മണിക്ക് വന്നിട്ട് എനിക്ക് അസംബിൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇറ്റ് കനോട്ട് ബി, ദാറ്റ് ഈസ് അഗെയിൻസ്റ്റ് പബ്ലിക് ഓർഡർ ആൻഡ് ദ മൊറാലിറ്റി. ആൻഡ് ദെൻ ഓക്കെ, വൺ മോർ തിങ്,
because of this freedom of assembled without arms, is it my fundamental right that I can call a right to strike? Can I call right to strike? Is it my fundamental rights? Yes or no? Right to strike, is it my fundamental rights? Right to strike, it's not a fundamental rights. Right to demonstration is your fundamental rights, but right to strike, it's not your fundamental rights. What happened that when the time of Jayalalitha was there in Tamil Nadu, there are some government employees. They went against right to strike against government. The government employees went to against right to strike. இது தமிழ்நாடு ஆனால் காரியம் அவர் போலும் மறந்து போய் காணும். ஜெயலலிதா நோட் ஓன்லி சஸ்பெண்டட், ஷி ஜஸ்ட் டிஸ்மிஸ்ட் ஆல் கவர்மெண்ட் எம்ப்ளாயீஸ். ஸோ தே வென்ட் டு த சுப்ரீம் கோர்ட் ஆஃப் இந்தியா அண்ட் தே செட் தட் ஃப்ரீடம் ஆஃப் அசம்பிள் வித்தவுட் ஆர்ம்ஸ் தே ஜஸ்ட் கால்ட் அ ரைட் டு ஸ்ட்ரைக். ஸோ சுப்ரீம் கோர்ட் ஆஃப் இந்தியா செட் தட் ரைட் டு ஸ்ட்ரைக் இட்ஸ் நாட் யுவர் ஃபண்டமெண்டல் ரைட்ஸ், யூ கேன் டெமான்ஸ்ட்ரேட் பட் யூ கேனாட் கால் ஃபார் எ ஸ்ட்ரைக். தட் ஆல்சோ ஒன் நாட் இம்பார்ட்டன்ட். அண்ட் ஒன் மோர் திங், இஸ் இட் ரைட் டு ட்ரிங்க் ஆல்கஹால், இஸ் இட் மை ஃபண்டமெண்டல் ரைட்ஸ்? Right to drink alcohol, that is started from Kerala only. There are some people from the, when the time of Umman Chandy, when he closed down the old bars, the people went to the Supreme Court of India, they said that right to drink alcohol is my fundamental rights under Article 19, so I want to drink. The Supreme Court of India said that right to drink alcohol, it's not your fundamental rights, it is just your human rights and all, but it can be curtailed because DPSP is asking the state to ban because of intoxication. Okay. Freedom of assembled without arms, Article 19(1)(c), freedom of association, union, and the word was added by the 97th Constitution Amendment. What is that word? Cooperative. This was added. This was added by the 97th Constitution Amendment. It is added here. Also, one more article, cooperative, no, another word added here. 43B, cooperatives, cooperative societies. So it was added in the 97th Constitution Amendment. The way it called the cooperatives is added. But the doubt is that, okay, you just give me the right to give freedom of assemble, association, union and all. Njangal ivide irikkunna ambular ellavada kodi All Kerala Freak Association ennu parayunna oru union thodangi. Is it my fundamental rights that the state too should recognize my union? Freedom of Kerala Freak Association state to recognize cheyanonna ende fundamental rights aanu? It is not. The freedom of form an association, that is my fundamental rights. I can do whatever union I want, but it is not my freedom of fundamental rights that the state should recognize my union. Angana anengil lothil othri idunda adu pole enna. What happened that can army officers can start a Indian army association? They can't. It was banned. But what they did that they started a other organization called army wife association. There is an association called Army Wife Association because they cannot start an association. They started an association on the behalf of their wife. So you can't start the people who working in the government employee, they can start an association. So this also restricted by public order, morality and etc. And 19(1)(d). What is 91D? Right to freedom of movement. Freedom of movement. Freedom of movement. I will tell that. Freedom of movement, what is the issue that it is come, there is a restriction also. One, the three restriction, one is general public awareness. General public awareness. The rest is public order and the morality. General public awareness, it means that SCSTs, sorry, not SCST, because if you want to, you have the freedom of movement, but the freedom of movement in the Andaman Nicobar Deep, as well as in the northeast local movement, it cannot, because already there is a line called interline permit. Who is initiated that idea in India, interline permit? Who the one? It was the British, because they want to separate the northeast from the mainland India. They just introduced this idea called the interline permit. So, but after the independence, our constitution makers, they just added interline permit by 1958 because to protect the culture of the scheduled caste. So, interline permit is one of the reason that your freedom of movement should be curtailed. And the same way, recently the Meghalaya government recently passed a law. In that law is saying that the outsiders of Meghalaya, if they came for Meghalaya within 24 hours, they have to go back. Because they want to protect their culture, their identity. So, because of
general public awareness, STs culture, they can stop your movement. And the same way, the state can restrict the prostitute. They and the people who have the AIDS, our movement, general public awareness will stop here. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞു പോയൊരു കാര്യമാണ് ഫ്രീഡം ഓഫ് അസംബ്ലി വിത്തൗട്ട് ആംസ്. ഞാനൊരു റോഡിൻ്റെ നടുക്ക് വന്നിട്ട് എൻ്റെ റിലീജിയൻ്റെ പാട്ടാണെന്ന് പറഞ്ഞ് ക്യാൻ ഐ ഇപ്പം ഒരു റോഡിൻ്റെ നടുക്ക് ഒരു യാഗം നടത്താനൊക്കെ സമ്മതിക്കുമോ? ബൈ ദിസ് ഇറ്റ് വാസ് കംപ്ലീറ്റ്ലി റിസ്ട്രിക്റ്റ് ബിക്കോസ് ഓഫ് ദർ ഇസ് എ സെക്ഷൻ കോൾ ഇന്ത്യൻ പീനൽ കോഡ് സെക്ഷൻ 144 and 141. ദ സ്റ്റേറ്റ് ക്യാൻ റിസ്ട്രിക്ട് യുവർ ദ ഓർഡർ മീൻസ് അസോസിയേഷൻ ഉണ്ടാക്കുന്ന ഓൾറെഡി 144 ഇപ്പോൾ കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു സെക്ഷനാണ്. And the issue of Shabarimala was going on always Pathanamthitta njangale anakittilla. So njan Kottayamkaranaanu Changanashiri aa route lokke 144 eppozhum undayirunnu. So 144 the state can restrict your association and all. Then e freedom of residence that also will be restricted because to protect the culture of STs, public order and the morality, the peoples of who are prostitute or doing that as a job, their movement or their residence should be banned by the state and everything. Then 91F is removed. What is that? That is property was removed. That was removed by which constitution amendment? That was 44th constitution amendment. Then the last is called 91G. What is that? Trade and commerce and profession. But I have a doubt because doctors, they are getting good salary. Almost 1 month they have getting 1 lakh of salary. Can I start a clinic outside of this? Inde porthu poi oru clinic thodangittu naan vaidyanaana ennu parna ivada already vaidyamar undu. Now can I start that? Because of article 90 is giving me power, I can start trade, commerce, which all other profession I want. But I cannot practice that because article 19 gives a specified qualification for some jobs. And the same way ende veedine poragil enik atomic bomb undakkano allengil nuclear oru business aayittu I can't start because that is a control of government, that is a state monopoly. So is it clear? Article 19, freedom of speech. See here what you have to understand, that article 19 KAS per the constitution idokkeyana neerittu parayunna ivada ningal cheyendathu you have to implement all articles. Adhaayathu nammal ee മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുമ്പോൾ അവർ ചോദിക്കും ഇത് ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്യട്ടെ എസ് ഓർണോ എന്ന് പറയുന്ന പോലെ എസ് അടിക്കുന്ന പോലെ തന്നെ ഓരോ ആർട്ടിക്കിൾ തപ്പി നിങ്ങൾ പഠിക്കണം. ഇപ്പം റൈറ്റ് ടു ഇൻഫർമേഷൻ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ആണെന്ന് ഞാൻ സുപ്രീം കോടതി പറഞ്ഞതാണ്, അല്ല കോൺസ്റ്റിറ്റ്യൂഷൻ ആഡ് ചെയ്തതല്ല, സുപ്രീം കോടതി ആഡ് ചെയ്തതാണ്. അപ്പം ഈ ഓരോ ആർട്ടിക്കിൾ എടുത്തിട്ട് ഇതിൽ എക്സ്പ്ലിസിറ്റ്ലി ആൻഡ് ഇംപ്ലിസിറ്റ്ലി ഏതൊക്കെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് നിങ്ങൾക്ക് എൻഷുർ ചെയ്യുന്നുണ്ട് എന്ന്, ബിക്കോസ് വാട്ട് ഐ സീൻ ഇൻ ദ പി എസ് സി ഓൾസോ മൂവിങ് വിത്ത് ദ ഹാൻഡ്സ് ഓഫ് യു പി എസ് സി ഇങ്ങനത്തെ ചോദ്യമാണ്. ബിക്കോസ് ലാസ്റ്റ് ഇയർ the UPC asked a question that right to marry someone it's belongs to which of the following articles. Avarannu 14 15 19 21, that is 21. But if you look on 21 avada ezhuthi vechittilla ningalku aaravanalum kalyanam kaikkana. Adu pole enna 18 there was a question that right to privacy is belongs to which of the following articles. 14 15 19 21, right to life and liberty, that is why KS Puttuswamy case. So adhe implementation thanneyana PSC ippo പല കേസുകൾ. സോ യു ഹാവ് ടു ബി ഇംപ്ലിമെൻറ്റ് ദോസ് എവറി ആർട്ടിക്കിൾ, ഓരോ ആർട്ടിക്കിൾ എടുത്തെടുത്ത് അതിൻ്റെ കോടതി പറഞ്ഞ ജഡ്ജ്മെൻറ്റ്, അതുപോലെ തന്നെ ഫേവറേറ്റ് ആയിട്ടുള്ള കേസുകൾ. ഇപ്പോൾ കേസ് പുട്ടുസ്വാമി കേസ് ഫേവറേറ്റ് ആണ്, ആധാർ കേസ്, ദെൻ ഷെഹറാബാനോ, ഷാബാനോ, ദെൻ ഐ ഫോർഗട്ട് ദ കേസ് ഓഫ് ഈ ശബരിമലയുടെ പേരോട് ഓർത്തിരിക്കുക, ദർ വാസ് എ കേസ് എൻ ലോയേഴ്സ് വേഴ്സസ് അസോസിയേഷൻ കേസ്, ദെൻ LGBTs കേസ്, LGBTs സെക്ഷൻ 377 ഡീക്രിമിനൈസ് ചെയ്ത ആ കേസിൻ്റെ പേര്. There is a high chance that UPSC can ask you because that's all our landmark. Adil better edengile Google il thanne koduthittu ingane kodutha adi 2018 le ettom landmark aayittulla Supreme Court judgment ezhuthi koduthe GK current affairs studio enno angane ellam kodutha adi you will get the importance of landmark judgment of Supreme Court. Adu cherudayittu vaaikka adu ori nalla pole ore argument cheyan shramikka. So that is a better option. Nan ivide innu ippo nirthuvana endengile doubt undo choikka. Any doubt? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ചോദിക്കാം? ഓ, സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്ന സ്റ്റേറ്റ് ഓൾസോ ക്യാൻ, ബട്ട് ദ ഇഷ്യൂ ദാറ്റ് ഇറ്റ് ക്യാൻ ബി അഗെയിൻ ചാലഞ്ചഡ്.
സുപ്രീം കോടതിക്ക് എതിരായിട്ട് സ്റ്റേറ്റ് ലിസ്റ്റിന് നിയമം ഉണ്ടാക്കാൻ പറ്റുമെന്നോ? ഉണ്ടാക്കാം. 61 അത് തന്നെയല്ലേ ഞാൻ പറയും. ഈ 14 15 സ്റ്റേറ്റ് കേരള ലിസ്റ്റേറ്റ് ഉണ്ടാക്കിയാണ് അവരിപ്പോൾ കട്ട് ചെയ്ത് വെച്ചേക്കണേ. പക്ഷേ ഇതിനെതിരായിട്ട് ഇപ്പോൾ ഓൾറെഡി ഐ തിങ്ക് നിയമങ്ങൾ ഉണ്ടാക്കാം, ബട്ട് ദാറ്റ് വാസ് ഡിസൈഡ് ബൈ ദ പാർലമെൻറ്റ്, സോറി ദാറ്റ് ഈസ് ഡിസൈഡ് ബൈ ദ സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ. നിയമങ്ങൾ ഉണ്ടാക്കാം, പക്ഷേ അത് ഈ കളർഫുൾ രജിസ്ട്രേഷനും ബിത്ത് ആൻഡ് സബ്സ്റ്റൻസും വെച്ച് അവർ നോക്കും. അതായത് കളർഫുൾ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ് ബൈ ദ ലോയിൽ നോക്കും, ഇൻറ്റൻഷൻ നോക്കും. ബിത്ത് ആൻഡ് സബ്സ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ദ തിങ്സ് യു കാൻ നോട്ട് ഡു ഡയറക്ട്ലി, ദ സെയിം തിങ് യു കാൻ നോട്ട് ഡു ഇൻഡയറക്ട്ലി ഓൾസോ. അതായത് സ്റ്റേറ്റ് ലിസ്റ്റിൽ സബ്ജക്റ്റ് ഇല്ല, പക്ഷേ അതിനെ ഇൻഡയറക്ട്ലി കണക്ട് ചെയ്യുക ഏതെങ്കിലും സബ്ജക്റ്റ് വഴി. ഇപ്പം എക്സാമ്പിൾ പറഞ്ഞാൽ, യു നോ ആധാർ, ആധാർ ഈസ് പാസ്ഡ് ആസ് എ മണി ബിൽ, ബട്ട് ഇഫ് യു ചെക്ക് ചെക്ക് ആർട്ടിക്കിൾ 110, അതിൽ പറയുന്ന ഒരു ക്ലോസുമായിട്ടും ഈ ആധാറിന് പാസ്സായ ഒരു ബില്ലിന് ബന്ധമില്ല. പക്ഷേ ആധാറിലെ 110 ഒരു പ്രൊവിഷൻ പറയുന്നുണ്ട്, ദ സ്പീക്കർ ക്യാൻ ഡിസൈഡ് എനി പ്രൊവിഷൻസ് ഓഫ് ദ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന എനി പ്രൊവിഷൻ പറയുന്നുണ്ട്. ആ ഒരു ക്ലോസ് വെച്ചിട്ടാണ് ദ സ്പീക്കർ ഡിസൈഡ് ആധാർ ഈസ് എ മണി ബിൽ. സോ അത് ചാലഞ്ച് ചെയ്താലും ഇൻറ്റൻഷൻ നോക്കി അല്ലെങ്കിൽ ഇൻഡയറക്ട്ലി കണക്ട് ചെയ്തതാണോ എന്ന് നോക്കാൻ അവർക്ക് സാധിക്കത്തുള്ളൂ. അത് സുപ്രീം കോടതി സ്റ്റേറ്റിന് കൊണ്ടുവരാം, നിയമങ്ങൾ കൊണ്ടുവരാം, പക്ഷേ സുപ്രീം കോടതിയാണ് അന്തിമം എന്നുള്ളൊരു, കാരണം നമ്മൾക്ക് ഇൻറ്റഗ്രേറ്റഡ് ജുഡീഷ്യറിയാണ്, നമ്മുടെ സെപ്പറേറ്റ് ജുഡീഷ്യറി, വി ഹാവ് എ ഇൻറ്റഗ്രേറ്റഡ് ജുഡീഷ്യറി. വി ക്യാൻ മേക്ക് ദ ലോസ്, ബട്ട് ഇറ്റ് വാസ് ഡിസൈഡ് ബൈ ദ പാർലമെൻറ്റ്, ഇറ്റ് ഈസ് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ഓർ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇറ്റ് ഈസ് ഡിസൈഡ് ബൈ ദ സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ. ഓക്കെ, വേറെ എന്തെങ്കിലും? ഐ വിൽ ആസ്ക് യു വൺ മോർ തിങ്. ഇന്ത്യയിൽ ഒരു വിധി കൊടുത്തത് ആർക്കൊക്കെ റിവ്യൂ ചെയ്യാനുള്ള അധികാരമുണ്ട്? ഇന്ത്യയിൽ ഒരു സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും അവർ നൽകിയ വിധികൾ റിവ്യൂ ചെയ്യാനുള്ള അധികാരമുണ്ടോ ആസ് പെർ ദ കോൺസ്റ്റിറ്റ്യൂഷൻ? സി, ആസ് പെർ ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഓൺലി സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ ക്യാൻ ടേക്ക് ദ കേസ് അഗെയിൻ, റിവ്യൂ ചെയ്യാം. നോ ഹൈക്കോർട്ട് കനോട്ട് ഗിവ്. അവർ ഹൈക്കോടതി നൽകിയ വിധി അത് പിന്നെ അവർക്ക് കേസ് എടുക്കാൻ പറ്റത്തില്ല. ആസ് പെർ ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഓൺലി ദ കോൺസ്റ്റിറ്റ്യൂഷൻ ക്യാൻ റിവ്യൂ ദർ ഓൺ കേസസ് ദാറ്റ് ഈസ് സുപ്രീം കോർട്ട്. ബട്ട് വി ആർ മൂവിങ് ടു എ ഫെഡറലിസം, ഫെഡറലിസത്തിലേക്ക് നമ്മൾ കടക്കുന്നതുകൊണ്ടാണ് ഈ അടുത്ത കാലത്ത് ഹൈക്കോടതികളും അവരുടെ വിധികൾ ഓവർ റൂൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ബിക്കോസ് ഓഫ് വി ആർ മൂവിങ് ടു എ ഫെഡറലിസം ആൻഡ് ദ സ്റ്റേറ്റ്. ബട്ട് ഈ ഒരു ചോദ്യം തന്നെ ഞാൻ ചോദിക്കുന്നത്, ഐ എം എ കണ്ടന്റ് ഡെവലപ്പർ, അതുകൊണ്ടാണ് ഞാൻ, ഇഫ് ദേ ആർ സെയിങ് ദാറ്റ് ആസ് പെർ ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഓൺലി സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ ക്യാൻ റിവ്യൂ ദർ ഓൺ ജഡ്ജ്മെൻറ്റ് എന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ആണെങ്കിൽ ഇറ്റ് ഈസ് കറക്റ്റ്. ഇഫ് ദേ സെയിങ് ദാറ്റ് ദ സുപ്രീം കോർട്ട് ആൻഡ് ഹൈക്കോർട്ട് ക്യാൻ ടേക്ക് ദെയർ കേസസ് ആസ് എ റിവ്യൂ, അതും കറക്റ്റാണ്. ബട്ട് ഇഫ് സെയിങ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഈസ് അലോയിങ് സുപ്രീം കോർട്ട് ആൻഡ് ഹൈക്കോർട്ട് ക്യാൻ റിവ്യൂ ദർ ഓൺ കേസസ്, ദാറ്റ് ഈസ് റോങ്. ആസ് പെർ ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഓൺലി ദ കോർട്ട് ക്യാൻ റിവ്യൂ ദർ ഓൺ ജഡ്ജ്മെൻറ്റ്, ദാറ്റ് ഈസ് സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ. നോ അതർ കോർട്ട് ക്യാൻ റിവ്യൂ ദർ ഓൺ ജഡ്ജ്മെൻറ്റ്. ബട്ട് വി ആർ മൂവിങ് ടു ദ ഫെഡറലിസം, ദാറ്റ്സ് വൈ അതർ ഹൈക്കോർട്ട്സ് ആൻഡ് ട്രൈബ്യൂണൽ ഓൾ ആർ ടേക്കിംഗ് ദർ ഓൺ കേസസ് ആസ് എ റിവ്യൂ പെറ്റീഷൻസ്. ഓക്കെ, വേറെ എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാം? ആ, അത് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ആണ്. ആ, എനേബിളിംഗ് പ്രൊവിഷൻസ് ആണ്. വി ക്യാൻ സേ ദാറ്റ് ബിക്കോസ് ഇറ്റ്സ് പാർട്ട് ഓഫ്, അത് സുപ്രീം കോടതിയിൽ ചാലഞ്ച് ചെയ്യുന്ന രീതിയിലിരിക്കും, കാരണം ഇറ്റ്സ് പാർട്ട് ഓഫ് ആർട്ടിക്കിൾ 16. അതായത് അമെൻമെൻ്റ് കൊണ്ട് റിയൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടുണ്ട്, കാരണം അത് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് തന്നെയാണ്. പക്ഷേ എനേബിൾ ചെയ്യുന്ന സ്റ്റേറ്റാണ് എന്നേ ഉള്ളൂ. പക്ഷേ അത് എനേബിൾ ചെയ്യണം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല, ദാറ്റ് വാസ് ഡിസൈഡ് ബൈ ദ സ്റ്റേറ്റ്, ബട്ട് ഇറ്റ് ഈസ് പാർട്ട് ഓഫ് ആർട്ടിക്കിൾ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് തന്നെയാണ്. പക്ഷേ ഇറ്റ് ഈസ് ഡിസൈഡ് ബൈ ദ സുപ്രീം കോർട്ട് ആൻഡ് ദ സ്റ്റേറ്റ് ദാറ്റ് വെതർ ടു എനേബിൾ. ഇപ്പം എല്ലാ സ്റ്റേറ്റുകൾക്കും റെസിഡൻസ് ആയിട്ട് ഒരു ക്രൈറ്റീരിയ ഇല്ല, സം സ്റ്റേറ്റുകൾക്ക്. ഇപ്പോൾ ഇപ്പോൾ തമിഴ്നാടിനുണ്ട്, കർണാടകയ്ക്കുണ്ട്, മഹാരാഷ്ട്രയ്ക്കുണ്ട്, ഡൽഹിക്കുണ്ട്, കേരളത്തിനില്ല. കേസ് ഏത് നാട്ടുകാരന് വേണമെങ്കിലും പരീക്ഷ എഴുതാം. ബട്ട് ദാറ്റ് വാസ് ഡിസൈഡ് ബൈ ദ സുപ്രീം കോർട്ട് മീൻസ് ദാറ്റ് വാസ് പോസിറ്റീവ് ഡിസ്ക്രിമിനേഷൻ ആണ്. അതായത് നമുക്ക് കേരളത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് തോന്നിയാൽ കേരളം ആവശ്യപ്പെട്ടാൽ പാർലമെൻറ്റിന് ബില്ല് പാസ്സാക്കാം. പക്ഷേ അവിടെയും പ്രശ്നം, ദാറ്റ് ഇസ് എ ഹാൻഡ് ഓഫ് പാർലമെൻറ്റ്. സ്റ്റേറ്റ് പറഞ്ഞാലും അനുസരിക്കണമെന്ന് നിർബന്ധമില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. ഓക്കെ, വേറെ എന്തെങ്കിലും? സി, ദാറ്റ് ഈസ് നോട്ട് പാർട്ട് ഓഫ് 60, ദാറ്റ് ഈസ് 35A. ജമ്മു കാശ്മീരിൻ്റെ കാര്യം വരുന്നത് 35A, ബിക്കോസ് ഇറ്റ് വാസ് ആഡഡ് ബൈ നെഹ്റു, ബിക്കോസ് വെൻ ഹി വാസ് എ ടോക്ക് വിത്ത് ദ ഷെയ്ഖ് അബ്ദുള്ള, when it was going on that talk name is called the Delhi Accord. So when the talk was going on a good manner, but suddenly in 1954 the intelligence bureau given a report to prime minister Pandit Jawaharlal Nehru that Sheikh Abdullah is moving in another corner, because he want to be the same, he want to be independent Jammu Kashmir.
So suddenly what Pandit Jawaharlal Nehru did, that he arrested Sheikh Abdullah on his jail, and suddenly by presidential order in 1955, he just added 35A and all fundamental rights and other rights of Indian constitution, it went to the Supreme Court, sorry, to the Jammu Kashmir. Namada Supreme Court, namada fundamental rights, namada DPSP, fundamental duties, Panchayat Raj, അങ്ങനെ കുറേ കാര്യങ്ങൾ അവരിലേക്ക് ആഡ് ചെയ്തത് ഈ 1955. അതുകൊണ്ടാണ് പ്രസിഡൻഷ്യൽ ഓർഡർ ഇറക്കിയിട്ട് തന്നെയാണ് ഈ ആക്ടിനെ തിരിച്ചെടുത്തത്. രാംനാഥ് ഗോവിന്ദ് ഒരു രാവിലെ പ്രസിഡൻഷ്യൽ ഓർഡർ ഇറക്കിയിട്ടാണ് ആർട്ടിക്കിൾ 370 ക്ലോസ് 2 പറയുന്നത്, ഇഫ് ദ പാർലമെൻറ്റ് വാണ്ട് ടു അമെൻ ദ ജമ്മു കാശ്മീർ ദേ നീഡ് ദ കൺഗറൻറ്റ് ഓഫ് ദ സ്റ്റേറ്റ് ഗവൺമെൻറ്. ബട്ട് ദ സ്റ്റേറ്റ് കനോട്ട് ഗീവ് ദ കൺഗറൻറ്റ്, ദേ ഹാവ് ടു ബി മേക്ക് ആസ് എ കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡി. അതായത് ജമ്മു കാശ്മീർ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡി ക്രിയേറ്റ് ചെയ്ത് അവരുടെ കൺഗറൻറ്റ് എടുത്തിട്ട് മാത്രമേ സ്റ്റേറ്റിന് ആ ഒരു തീരുമാനം കൊടുക്കാൻ പറ്റത്തുള്ളൂ. സോ ബുദ്ധിമാനായ ഇന്ത്യയുടെ ഹോം മിനിസ്റ്റർ ചെയ്തത് ബൈ പ്രസിഡൻഷ്യൽ ഓർഡർ ഹി ജസ്റ്റ് അമെൻഡഡ് 370, ഹി ചേഞ്ച് ദാറ്റ് കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡി ടു എ ലെജിസ്ലേറ്റീവ് ബോഡി. സോ അങ്ങനെ ആ പേരിനെ ലെജിസ്ലേറ്റീവ് ബോഡി ആക്കി. അവിടെ ഒരു ലെജിസ്ലേറ്റീവ് ബോഡി ഇല്ലെങ്കിൽ ആസ് പെർ ദ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ദ ഡ്യൂട്ടി ഓഫ് ലെജിസ്ലേറ്റീവ് ബോഡി ഡൺ ബൈ ദ പാർലമെൻറ്റ് ഓഫ് ദ ഇന്ത്യ. സോ അങ്ങനെയാണ് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ മാറ്റിയത്. ജമ്മുകാശ്മീരിൻ്റെ അത് വരുന്നത് 60 35A ആണ്, പക്ഷേ അതിപ്പോൾ സ്ക്രാപ്പ് ചെയ്തു. വേറെ എന്തെങ്കിലും അതർ സ്റ്റേറ്റ് ലൈക്ക് ഹിമാചൽ പ്രദേശ് അവിടെയൊക്കെ ഈ ഒരു റെസിഡൻസ് ഇത് ചെയ്തിട്ടുണ്ട്. ഹിമാചൽ പ്രദേശിൽ പുറത്തുനിന്നുള്ള ഒരാൾക്കും പോയി കൃഷിക്ക് വേണ്ടി പ്രോപ്പർട്ടീസ് വാങ്ങാൻ പറ്റില്ല. ദാറ്റ് വാസ് എ കംപ്ലീറ്റ് അതോറിറ്റി ഓഫ് അണ്ടർ ദ ഹിമാചൽ പ്രദേശ് പീപ്പിൾസ്. അരുണാചൽ പ്രദേശ് ഇൻ്റർലൈൻ പെർമിറ്റ് ഉണ്ട്. യു നീഡ് ഇൻ്റർലൈൻ പെർമിറ്റ് ആൻഡ് റൈറ്റ് നൗ ഇറ്റ് ഈസ് റൈറ്റ് നൗ ഗോയിങ് ടു മണിപ്പൂർ ഓൾസോ. ദ മണിപ്പൂർ ഇറ്റ് ഹാവ് റൈറ്റ് നൗ മിസോറാം, അരുണാചൽ പ്രദേശ് ആൻഡ് വൺ മോർ നാഗാലാൻഡ്. ഇപ്പോൾ റൈറ്റ് നൗ ദ മണിപ്പൂർ ഓൾസോ വൺ, ബട്ട് ദ ന്യൂ സി എ ഓൾസോ ഗിവിങ് ദ ഇൻ്റർലൈൻ പെർമിറ്റ് ടു മണിപ്പൂർ ഓൾസോ. ബട്ട് അതേ സമയത്ത് മണിപ്പൂരിൽ ഇപ്പോൾ അപ്സ കംപ്ലീറ്റ് അമെൻമെൻറ്റ് ചെയ്തിട്ടുണ്ട്. മണിപ്പൂരിൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കംപ്ലീറ്റ് അപ്സ ആംഡ് ഫോർ സ്പെഷ്യൽ പവർ ആക്ട് ഇംപ്ലിമെൻ്റ് ചെയ്തിട്ടുണ്ട്. ഒരേ സമയത്ത് അധികാരം കൊടുത്തപ്പോൾ ഒരു സമയത്ത് റിസ്ട്രിക്ട് ചെയ്തു. അതെ, കോൺസ്റ്റിറ്റ്യൂഷൻ ഈസ് നോട്ട് ടെല്ലിംഗ് ഹൂ ഇസ് മൈനോറിറ്റീസ്. നോ, റോഹിംഗ്യാസ് ആർ ഫ്രം മ്യാൻമാർ, ദാറ്റ് ഈസ് എ പ്രോബ്ലം. അതുകൊണ്ടാണ് ഞാൻ ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞത്. വാട്ട് വി ആർ സെയിങ് ദാറ്റ് നെയ്ബറിംഗ് ഓഫ് ദ ത്രീ കൺട്രീസ് ദാറ്റ് ഈസ് ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ. ഇന്ത്യയുടെ നെയ്ബർ ഇവർ മൂന്നും അല്ല. വി ഹാവ് മ്യാൻമാർ, വി ഹാവ് ശ്രീലങ്ക, വി ഹാവ് മാൽദ്വീപ്, വി ഹാവ് അതർ കൺട്രീസ്. See, the issue is that what they were saying, that when the time of Nehru's, there was an agreement called Lingayat Nehru Agreement. That agreement saying that there are people who just migrated to Pakistan as a Hindus, and the same way the Muslims also came to India. Avade ivarku or citizenship kodukanam ennoru karyam parana aa oru point ilana ivaru parana adu kondana njangal idu undakkena. But the issue that when the time of Nehru Lingayat talk was going on, there is no Afghanistan and there is no Bangladesh. Bangladesh was arrived in 1971. So that's why I'm again stressing, if the court was looking on this case, the court will look the intention. The completely intention is wrong. That I can't say it like that way. That's why I said, we saying first on they said that is a agreement, there was a agreement called the Nehru and Lingayat agreement. That's why reason the Afghanistan is not coming that picture. And the second, there is no Bangladesh. Bangladesh is created in 1971. The major issue, because of Assam peoples are agitated, the Citizenship Amendment Act 1955, they just amended. They said that the peoples in the time of till 1965 who all are came to India, they will get the citizenship. But between 65 to 71, people who came to India, they should go back. But new CAA giving citizenship to those peoples also. Already what the issue of Assam is that the original landowners of Assam right now minorities. മൈഗ്രേറ്റ് ചെയ്ത് വന്നവരാണ് ഇപ്പോൾ അവിടുത്തെ മജോറിറ്റീസ്. ലൈക്ക് ബംഗ്ലാദേശിൽ നിന്നുള്ളവർ, ബീഹാറിൽ നിന്നുള്ളവർ, യു പി എന്നുള്ളവർ, അവർ ഇൻക്ലൂഡിങ് കേരള, കേരളത്തിൽ നിന്നുള്ളവരെല്ലാം അവിടെ പോയിട്ട് ടീ ഗാർഡൻ മായിക്കാണ്. അവിടെ ഉള്ള ജനങ്ങൾ ഇപ്പോൾ പുറത്തുനിന്ന് വന്ന സ്റ്റേറ്റിൽ നിന്നുള്ളവരുടെ അടിമകളാണ്. അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓൾറെഡി അവർ ആദ്യം വിചാരിച്ചത് ഈ 65-71 എന്നുള്ളവർ പുറത്തു പോകും, അതുകൊണ്ടാണ് NRCയിൽ അവർ നിന്നത്. സോ NRCയിൽ 1.8 million പീപ്പിൾ NRCയിലായിരുന്നു ആൻഡ് 1.3 പീപ്പിൾസ് ആർ ബംഗ്ലാദേശ് ഈസ് ഹിന്ദുസ്. സോ റൈറ്റ് നൗ മോസ്റ്റ് ഓഫ് ദ 1.3 പീപ്പിൾസ് ആർ ഗോട്ട് ദ സിറ്റിസൺഷിപ്പ്. അപ്പോൾ അവിടെ ഒരു ബേഡൻ ആണ്, ഓവർ ബേഡൻ ആണ് അവർക്ക്. അതാണ് അവരുടെ പ്രൊട്ടസ്റ്റിനെതിരെ, അല്ലാതെ സെക്യുലറിസം ഒന്നും അവരുടെ ഇഷ്യൂ അല്ല. ബിക്കോസ് ദേ ക്യാൻ ടോളറേറ്റ് ദീസ് പീപ്പിൾ, ബിക്കോസ് ഒറിജിനൽ ലാൻഡ് ലോഡ്സ് ഇപ്പോൾ മൈനോറിറ്റീസായി
കയറി വന്നവർ അവിടുത്തെ മജോറിറ്റിയും ആയി. അതാണ് അവിടുത്തെ ഇഷ്യൂ. വേറെ എന്തെങ്കിലും ഇത് ഇത് ചെയ്തു കഴിഞ്ഞാൽ അറിയില്ല, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ സിഎനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയാം. വേറെ എന്തെങ്കിലും ഡൗട്ട് ഒന്നുമില്ല.